Hi everyone, welcome back to our physics class. In this we will the 9th chapter Mechanical Properties of Solids. So, what is stress? എന്താണ് സ്ട്രെസ് എന്നാണ് പറയാനായിട്ട് പോകുന്നത് അപ്പോൾ എന്താണ് സ്ട്രെസ് എന്നാണ് നമുക്ക് നമ്മൾ ഫൈനൽ സ്ട്രെസ് ആയിട്ട് ഫീൽ ചെയ്യുന്നു എന്നൊക്കെ പറയില്ല എന്ന് പറയുമ്പോൾ എന്താണ് നമുക്കൊരു എന്താണ് ഒരു പ്രഷർ ഫീൽ ചെയ്യുന്നു അതിനാണ് അതായത് നമുക്ക് താങ്ങാൻ കഴിയാത്ത രീതിയിൽ ഒരു പ്രഷർ ഫീൽ ചെയ്യുകയാണ് അതിനാണ് നമ്മൾ എന്ന് പറയുന്നത് സ്ട്രെസ് ആണെന്ന് പറയുന്നത് അല്ലേ അപ്പോൾ നമ്മൾ ഞാനിപ്പോൾ പറഞ്ഞതുപോലെ തന്നെ പ്രഷറുമായിട്ട് നമുക്ക് കമ്പയർ ചെയ്യാൻ കഴിയുന്ന ഒരു ടേമാണ് എന്തെന്ന് പറയുന്നത് സ്ട്രെസ് എന്ന് പറയുന്നത് നമുക്കറിയാം ഫോഴ്സ് ഈസ് ഈക്വൽ ടു എന്തായിരുന്നു അല്ല പ്രഷർ ഈസ് ഈക്വൽ ടു എന്താണ് ഫോഴ്സ് ബൈ ഏരിയ ആണ് നമ്മൾ പഠിച്ചിട്ടുള്ള കാര്യമാണ് പ്രഷർ ഈസ് ഈക്വൽ ടു എന്താണ് ഫോഴ്സ് ബൈ ഏരിയ ആണ് അപ്പോൾ അതുമായിട്ട് കമ്പയർ ചെയ്യുകയാണെങ്കിൽ സ്ട്രെസ് എന്ന് പറയുന്നതും എന്താണ് ഫോഴ്സ് ബൈ ഏരിയ ആണ് മനസ്സിലായി അതായത് നമുക്ക് സ്ട്രെസ് ഫീൽ ചെയ്യുക എന്ന് പറയുമ്പോൾ നമ്മൾ പറയുന്നത് നമുക്ക് താങ്ങാൻ കഴിയുന്നതിൽ കൂടുതലായിട്ട് എന്തെങ്കിലും ഒരു പ്രഷർ അത് തന്നെയാണ് ഫീൽ ചെയ്യുകയാണെങ്കിൽ അതിനെയാണ് നമ്മൾ എന്തെന്ന് പറയുന്നത് സ്ട്രെസ് എന്ന് പറയുന്നത് അല്ലേ അപ്പം ജസ്റ്റ് ഒരു എക്സാമ്പിളിന് വേണ്ടി പറഞ്ഞതേ ഉള്ളൂ അപ്പം പ്രഷറും സ്ട്രെസ്സും തമ്മിലൊരു ബന്ധമുണ്ട് എന്നുള്ളത് മനസ്സിലാക്കാൻ വേണ്ടി പറഞ്ഞതേ ഉള്ളൂ ഇതൊന്നുമല്ല സ്ട്രെസ് അപ്പോൾ പ്രഷർ ഈസ് ഈക്വൽ ടു എന്താണ് ഫോഴ്സ് ബൈ ഏരിയ ആണ് അതുപോലെ സ്ട്രെസ് ഈസ് ഈക്വൽ ടു എന്താണ് ഫോഴ്സ് ബൈ ഏരിയ ആണ് പക്ഷേ എന്ന ഒരു വ്യത്യാസം അല്ലെങ്കിൽ സ്ട്രെസ്സും പ്രഷറും തമ്മിലുള്ള വ്യത്യാസം എന്താണ് എന്നാണ് നമ്മളിപ്പോൾ പറയാനായിട്ട് പോകുന്നത് ഇപ്പം ഒരു എക്സാമ്പിൾ പറഞ്ഞു കഴിഞ്ഞാൽ ഫോഴ്സ് ഇവിടെ ഉദ്ദേശിക്കുന്ന ഫോഴ്സിലാണ് വ്യത്യാസമുള്ളത് ഇപ്പം നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ജസ്റ്റ് ഇപ്പോൾ ഒരു റബ്ബർ ബാൻഡാണ് അല്ലേ ഈ റബ്ബർ ബാൻഡിനെ ഞാൻ എന്ത് ചെയ്യാണ് സ്ട്രെച്ച് ചെയ്യുകയാണ് റബ്ബർ ബാൻഡിനെ എന്ത് ചെയ്യാണ് സ്ട്രെച്ച് ചെയ്യുകയാണ് സ്ട്രെച്ച് ചെയ്യുമ്പോൾ ഇതിനെന്ത് സംഭവിക്കുന്നുണ്ട് ഷേപ്പിന് വ്യത്യാസം വരുന്നുണ്ട് ലെങ്തിന് വ്യത്യാസം വരുന്നുണ്ട് അല്ലേ ഇതിൻ്റെ ഷേപ്പിനോ ലെങ്തിനും ഒക്കെ എനിക്ക് എന്ത് ചെയ്യാൻ പറ്റുന്നുണ്ട് വ്യത്യാസം വരുത്താനായിട്ട് സാധിക്കുന്നുണ്ട് അപ്പം ഞാൻ കൊടുത്ത ഫോഴ്സിലൂടി ഈ റബ്ബർ ബാൻഡിൻ്റെ സ്ട്രെച്ചിങ്ങിലൂടി ഉണ്ടായ വ്യത്യാസം എന്താണ് ഇതിൻ്റെ ഷേപ്പിനും ലെങ്തിനും എന്തുണ്ടായി ചേഞ്ച് ഉണ്ടായി അല്ലേ അപ്പം ഒരു ഫോഴ്സ് കാരണം ഒരു വസ്തുവിൻ്റെ ഷേപ്പിനോ അല്ലെങ്കിൽ അതിൻ്റെ ലെങ്തിനോ വോളിയത്തിനോ ഒക്കെ മാറ്റം ഉണ്ടാവുകയാണെങ്കിൽ അങ്ങനെയുള്ള ഫോഴ്സിനെ പറഞ്ഞ പേരാണ് ഡീഫോമിങ് ഫോഴ്സ് എന്താണ് ഡീഫോമിങ് DEFORMING ഡീഫോമിങ് ഫോഴ്സ് എന്ന് പറയും അങ്ങനെയുള്ള ഫോഴ്സിനെ പറഞ്ഞ പേരാണെന്ത് ഡീഫോമിങ് ഫോഴ്സ് എന്ന് നമ്മൾ പറയും അങ്ങനെയുള്ള ഫോഴ്സിനെയാണ് ഡീഫോമിങ് ഫോഴ്സ് എന്ന് പറയുന്നത് എന്താണ് ഡീഫോമിങ് ഫോഴ്സ് വെൻ എ ഫോഴ്സ് ചേഞ്ചസ് ദ ഷേപ്പ് ലെങ്ത് ഓർ വോളിയം ഓഫ് ആൻ ഒബ്ജെക്ട് സച്ച് ഫോഴ്സ് ഈസ് നോൺ ആസ് ഡീഫോമിങ് ഫോഴ്സ് ഒരു ഒബ്ജെക്ട് ഒരു വസ്തുവിൻ്റെ ഷേപ്പോ ലെങ്തോ വോളിയമോ ചേഞ്ച് ചെയ്യുകയാണെങ്കിൽ അങ്ങനെയുള്ള ഫോഴ്സിനെ എന്തെന്ന് പറയാം ഡീഫോമിങ് ഫോഴ്സ് എന്ന് പറയാം അല്ലേ അപ്പം ഞാൻ പറഞ്ഞു ഞാനിങ്ങനെ ഇതിനെ ഡീഫോം ചെയ്തു ഡീഫോം ചെയ്യാനായിട്ട് ഞാൻ കൊടുത്ത ഫോഴ്സ് എന്ന് പറഞ്ഞാൽ എന്താണ് ഈ റബ്ബർ ബാൻഡിന് ഞാൻ കൊടുത്ത ഈ സ്ട്രെച്ചിങ് അതായത് ഇവിടുത്തെ ഡീഫോമിങ് ഫോഴ്സ് അപ്ലൈ ചെയ്തത് ആരാണ് ഞാനാണ് അല്ലേ അതായത് എൻ്റെ ഈ കൈ കൊണ്ട് എന്ത് ചെയ്തു ഞാനിതിനെ സ്ട്രെച്ച് ചെയ്തപ്പോൾ ഞാൻ കൊടുത്ത ഡീഫോമിങ് ഫോഴ്സ് ആണ് ഏത് അതായത് ഈ സൈഡിൽ കൊടുത്ത ഇതാണ് ഇതിൻ്റെ ഡീഫോമിങ് ഫോഴ്സ് എന്ന് പറയുന്നത് അപ്പം ഞാൻ ഇങ്ങോട്ട് എത്രത്തോളം ഡീഫോം ചെയ്യുന്നു അതായത് ഇപ്പം ഞാൻ ഇങ്ങോട്ട് ഇതിനെ സ്ട്രെച്ച് ചെയ്യാനായിട്ട് കൊടുത്ത ഫോഴ്സ് എന്ന് പറയുന്നത് ഒരു എക്സാമ്പിളിന് പറയുകയാണ് 10 ന്യൂട്ടൺ ആണ് എന്ന് ഇരിക്കുക ഞാൻ ഇങ്ങോട്ട് ഇതിനെ ഡീഫോം ചെയ്യാനായിട്ട് കൊടുത്ത ഫോഴ്സ് 10 ന്യൂട്ടൺ ആണ് എന്ന് വിചാരിക്കുക അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഞാൻ ഈ ഫോഴ്സ് കൊടുത്തു കഴിഞ്ഞ് എൻ്റെ കൈ റിലീസ് ചെയ്താൽ ഉടൻ തന്നെ ഇത് എന്ത് ചെയ്തു പഴയ ഷേപ്പിലേക്ക് വന്നു ഇല്ലേ എന്ന് വെച്ചാൽ ഞാൻ ഇങ്ങോട്ട് കൊടുത്ത 10 ന്യൂട്ടൺ എത്രയാണോ അല്ലെങ്കിൽ ഞാൻ ഇങ്ങോട്ട് കൊടുത്ത ഫോഴ്സ് എത്രയാണോ അത്രയും ഫോഴ്സ് തിരിച്ചാര് കൊടുക്കുന്നുണ്ട് ഈ റബ്ബർ ബാൻഡ് തിരിച്ച് കൊടുക്കുന്നുണ്ട് അതുകൊണ്ടാണ് ഞാൻ കൈ റിലീസ് ചെയ്തതും ഇതെന്ത് ചെയ്തത് തിരിച്ച് അതിൻ്റെ ഒറിജിനൽ സ്റ്റേറ്റ് അല്ലെങ്കിൽ പഴയ സ്റ്റേറ്റിലോട്ട് തിരിച്ചു വന്നത് അപ്പോൾ ഞാൻ ഡീഫോമിങ് ഫോഴ്സ് അപ്ലൈ ചെയ്യുന്നതിൻ്റെ ഓപ്പോസിറ്റ് ഡയറക്ഷനിൽ ഈ ബോഡിയിൽ എന്തുണ്ട് ഒരു ഫോഴ്സ് തിരിച്ച് എന്ത് ചെയ്യുന്നുണ്ട് ആക്ട് ചെയ്യുന്നുണ്ട് ഇല്ലേ ആ ഫോഴ്സിനെ പറയുന്ന പേരാണ് റീസ്റ്റോറിങ് ഫോഴ്സ് എന്താണ്
റീസ്റ്റോറിംഗ് ഫോഴ്സ്. അപ്പൊ റീസ്റ്റോറിംഗ് ഫോഴ്സ് എന്ന് പറയുന്നത് എന്താണെന്ന് ഞാൻ പറഞ്ഞു, ഞാൻ പറഞ്ഞ എക്സാമ്പിൾ ഒന്നുകൂടി പറയാം. ഈ റബ്ബർ ബാൻഡ് ഞാൻ എന്ത് ചെയ്യുന്നു, 10 ന്യൂട്ടൺ ഫോഴ്സിൽ ഇങ്ങോട്ട് എന്ത് ചെയ്തു, സ്ട്രെച്ച് ചെയ്തെങ്കിൽ ഈ ഫോഴ്സിനെ പറഞ്ഞ പേരാണ് ഡീഫോമിംഗ് ഫോഴ്സ് എന്ന് പറയും. ഇല്ലേ, ഈ 10 ന്യൂട്ടൺ അതേ ബലത്തിൽ, അല്ലെങ്കിൽ ഇതേ 10 ന്യൂട്ടൺ ബലത്തിൽ തിരിച്ച് റബ്ബർ ബാൻഡ് എന്ത് ചെയ്യുന്നുണ്ട്, തിരിച്ച് അങ്ങോട്ട് പുള്ള് ചെയ്യുന്നത് കൊണ്ടാണ് ഞാൻ ഇത് എന്ത് ചെയ്യുന്നുണ്ട്, കൈ റിലീസ് ചെയ്യുമ്പോഴത്തേക്കും തിരിച്ചത് ഒറിജിനൽ സ്റ്റേറ്റിലോട്ട് വന്നത്. ഇല്ലേ, അപ്പം ഞാൻ കൊടുത്ത ഡീഫോമിംഗ് ഫോഴ്സിൻ്റെ ഓപ്പോസിറ്റ് ഡയറക്ഷൻ, ഞാൻ കൊടുത്ത ഡീഫോമിംഗ് ഫോഴ്സ് ഇങ്ങോട്ടാണ്, ഇതിൻ്റെ ഓപ്പോസിറ്റ് ഡയറക്ഷനിൽ അതേ മാഗ്നിറ്റ്യൂഡിൽ ആക്ട് ചെയ്യുന്ന ഫോഴ്സിനെ പറഞ്ഞ പേരാണെന്ത്, റീസ്റ്റോറിംഗ് ഫോഴ്സ് എന്ന് പറയുന്നത്. മനസ്സിലായല്ലോ. അപ്പം ഡീഫോമിംഗ് ഫോഴ്സും റീസ്റ്റോറിംഗ് ഫോഴ്സും എന്താണ്, മാഗ്നിറ്റ്യൂഡിൽ ഈക്വലാണ്, എന്നാൽ ഡയറക്ഷനിൽ എന്താണ്, ഓപ്പോസിറ്റ് ആണ്. മനസ്സിലായല്ലോ. അപ്പം ഡീഫോമിംഗ് ഫോഴ്സ് കാരണം ഇതിൻ്റെ ഷേപ്പിനും ലെങ്തിനുമൊക്കെ എന്ത് ചെയ്യും, വ്യത്യാസം ഉണ്ടാകും. ഇതിൻ്റെ ഓപ്പോസിറ്റായിട്ട് ആക്ട് ചെയ്യുന്ന റീസ്റ്റോറിംഗ് ഫോഴ്സ്, അല്ലേ, ഞാനിതിനെ പിടിച്ച് ഇങ്ങോട്ട് സ്ട്രെച്ച് ചെയ്യുമ്പോൾ തിരിച്ചങ്ങോട്ട് ഒരാൾ എന്ത് ചെയ്യുന്നുണ്ട്, പുള്ള് ചെയ്യുന്നുണ്ട്. എന്ത് ഫോഴ്സ്, റീസ്റ്റോറിംഗ് ഫോഴ്സ്. അപ്പോൾ ഈ റബ്ബർ ബാൻഡിൽ സ്ട്രെസ് ഉണ്ടാക്കുന്ന, അല്ലെ, സ്ട്രെസ് പ്രൊഡ്യൂസ് ചെയ്യുന്നത് ആരാണ്, റീസ്റ്റോറിംഗ് ഫോഴ്സ് ആണ്. അല്ലേ, എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഇങ്ങോട്ട് സ്ട്രെച്ച് ചെയ്യുമ്പോൾ ഒരാൾ അങ്ങോട്ട് പിടിച്ച് പുള്ളി ചെയ്യുന്നത് കൊണ്ട് ആണെന്ന് വെച്ചാൽ ഇതിൻ്റെ ഉള്ളിൽ, ഈ റബ്ബർ ബാൻഡിൻ്റെ ഉള്ളിലുള്ള റീസ്റ്റോറിംഗ് ഫോഴ്സ് തിരിച്ച് പുള്ള് ചെയ്യുന്നത് കൊണ്ടാണ് ഇതിനെന്തുള്ളത്, സ്ട്രെസ് ഉള്ളത്. ഇല്ലേ, അപ്പം ഇതിൻ്റെ അകത്ത് സ്ട്രെസ് ക്രിയേറ്റ് ചെയ്യുന്നത് ഡീഫോമിംഗ് ഫോഴ്സ് ആണോ റീസ്റ്റോറിംഗ് ഫോഴ്സ് ആണോ, റീസ്റ്റോറിംഗ് ഫോഴ്സ് ആണ്. ഇല്ലേ, അപ്പം സ്ട്രെസ് ക്രിയേറ്റ് ചെയ്യുന്ന ഫോഴ്സ് വെറും ഫോഴ്സ് അല്ല, പ്രഷർ പറയുന്നതിനോട് വെറും ഫോഴ്സ് അല്ല, എന്ത് ഫോഴ്സ് ആണ്, റീസ്റ്റോറിംഗ് ഫോഴ്സ് ആണ്. മനസ്സിലായല്ലോ. അപ്പം സ്ട്രെസ് പറയുമ്പോഴും നമുക്കറിയാം സ്ട്രെസ് എന്താണെന്ന് ഞാൻ പറഞ്ഞ പ്രഷർ പോലെ തന്നെ ഫോഴ്സ് ബൈ ഏരിയ ആണ്. പക്ഷേ ഇവിടെ ഉപയോഗിക്കുന്ന ഫോഴ്സ് എന്ന് പറയുന്നത് എന്തു ഫോഴ്സ് ആണ്, റീസ്റ്റോറിംഗ് ഫോഴ്സ് ആണ്. ഇല്ലേ, അപ്പം റീസ്റ്റോറിംഗ് ഫോഴ്സ് എന്താണെന്ന് പറഞ്ഞത്, എന്താണെന്നാണ് ഞാൻ പറഞ്ഞത്, ഡീഫോമിംഗ് ഫോഴ്സിൻ്റെ അതേ മാഗ്നിറ്റ്യൂഡിൽ ഓപ്പോസിറ്റ് ഡയറക്ഷനിൽ ഒരു ബോഡിയിൽ ആക്ട് ചെയ്യുന്ന ഫോഴ്സിനെയാണ് എന്തെന്ന് പറയുന്നത്, റീസ്റ്റോറിംഗ് ഫോഴ്സ് എന്ന് പറയുന്നത്. അപ്പം ഈ റബ്ബർ ബാൻഡ് വെച്ച് നമുക്കത് എക്സ്പ്ലെയിൻ ചെയ്യാനായിട്ട് കഴിയും. ഇല്ലേ, അങ്ങനെയാണെങ്കിൽ നമുക്ക് പറയാം സ്ട്രെസ് എന്ന് പറഞ്ഞാൽ എന്താണ്, ഫോഴ്സ് ബൈ ഏരിയ ആണ്. എന്ത് ഫോഴ്സ് ബൈ ഏരിയ ആണ്, റീസ്റ്റോറിംഗ് ഫോഴ്സ് പെർ യൂണിറ്റ് ഏരിയ. ഈ റബ്ബർ ബാൻഡിൻ്റെ യൂണിറ്റ് ഏരിയയിൽ ആക്ട് ചെയ്യുന്ന റീസ്റ്റോറിംഗ് ഫോഴ്സിനെയാണ് നമ്മൾ എന്തെന്ന് പറയുന്നത്, ആ ഇതിൻ്റെ സ്ട്രെസ് എന്ന് പറയുന്നത്. മനസ്സിലായല്ലോ. അങ്ങനെയാണെങ്കിൽ നമുക്ക് പറയാം എന്താണ് സ്ട്രെസ്. സ്ട്രെസ് ഈസ് ദ റീസ്റ്റോറിംഗ് ഫോഴ്സ് പെർ യൂണിറ്റ് ഏരിയ. യൂണിറ്റ് ഏരിയ ആണ് എന്തെന്ന് പറയുന്നത്, സ്ട്രെസ് എന്ന് പറയുന്നത്. അങ്ങനെയാണെങ്കിൽ സ്ട്രെസ് കണ്ടുപിടിക്കുന്ന ഇക്വേഷൻ എന്താണ്, റീസ്റ്റോറിംഗ് ഫോഴ്സ് ബൈ ഏരിയ. സ്ട്രെസ് ഈസ് ഈക്വൽ ടു എന്താണ്, റീസ്റ്റോറിംഗ് ഫോഴ്സ് ബൈ ഏരിയ ആണ്. അങ്ങനെയാണെങ്കിൽ നമ്മൾ ഇനി അടുത്തായിട്ട് പറയാം. അപ്പം എന്താണ് റീസ്റ്റോറിംഗ് ഫോഴ്സ് എന്ന് മനസ്സിലായി. എന്താണ് ഡീഫോമിംഗ് ഫോഴ്സ്, എന്താണ് സ്ട്രെസ്. സ്ട്രെസ് ഈസ് ദ റീസ്റ്റോറിംഗ് ഫോഴ്സ് പെർ യൂണിറ്റ് ഏരിയ, അല്ലെങ്കിൽ ഫോഴ്സ് ബൈ ഏരിയ ആണ്. പക്ഷേ അവിടെയുള്ള ഫോഴ്സ് ഏതാണെന്ന് ഓർത്തോണം, റീസ്റ്റോറിംഗ് ഫോഴ്സ് ആണെന്ന് ഓർത്തോണം. അങ്ങനെയാണെങ്കിൽ അതിൻ്റെ യൂണിറ്റുകളൊക്കെ നമുക്ക് പറയാം. ഇല്ലേ, സ്ട്രെസ്സിൻ്റെ യൂണിറ്റ് എന്താണ്, ഫോഴ്സ് ബൈ ഏരിയ അല്ലേ. ഫോഴ്സിൻ്റെ യൂണിറ്റ് എന്താണ്, ന്യൂട്ടൺ ആണ്. എങ്കിൽ ഏരിയയുടെ യൂണിറ്റ് എന്താണ്, മീറ്റർ സ്ക്വയർ, ന്യൂട്ടൺ പെർ മീറ്റർ സ്ക്വയർ. അത് വെച്ച് നമുക്ക് എന്ത് ചെയ്യാം, അതിൻ്റെ ഡയമെൻഷനും കണ്ടുപിടിക്കാം. ഡയമെൻഷൻ നിങ്ങൾ നോക്കിക്കോണം, ഡയമെൻഷൻ അതായത് പ്രഷറിൻ്റെ അതേ ഡയമെൻഷൻ തന്നെയാണ് വരുന്നത്. അപ്പോൾ അതും എന്ത് ചെയ്യുക, ഒന്ന് കണ്ടുപിടിക്കുക. അല്ലേ, അപ്പോൾ ML-1 T-2 എന്ന് തന്നെ ആയിരിക്കും നമുക്ക് ഡയമെൻഷനും വരുന്നത്. അടുത്താണ് സ്ട്രെയിൻ. സ്ട്രെയിൻ എന്ന് പറയുമ്പോൾ, അപ്പം ഞാൻ പറഞ്ഞു ഈ റബ്ബർ ബാൻഡിൻ്റെ ലെങ്ത് എന്ന് പറയുന്നത്, ഇപ്പം ഞാൻ എക്സാമ്പിളിൽ പറയുകയാണ്, ലെങ്ത് എന്ന് പറഞ്ഞ് എത്ര, 4 സെൻറ്റിമീറ്റർ ആണെന്നാണ് വിചാരിക്കുക. ഈ റബ്ബർ ബാൻഡിൻ്റെ ഒറിജിനൽ ലെങ്ത് എന്താണ്, 4 സെൻറ്റിമീറ്റർ ആണ്, ആണല്ലോ. ഇതിനെ ഞാൻ എന്ത് ചെയ്യുകയാണ്, സ്ട്രെച്ച് ചെയ്യുകയാണ്. ഇതിനെ ഞാൻ എന്ത് ചെയ്യുകയാണ്, സ്ട്രെച്ച് ചെയ്യുകയാണ്. സ്ട്രെച്ച് ചെയ്യുന്നതിൻ്റെ ഫലമായിട്ട് ഇതെന്ത് ചെയ്യുന്നുണ്ട്, ആ കുറേ ദൂരം ഇങ്ങോട്ട് വരുന്നുണ്ട്. അപ്പോൾ ഈ നേരത്തെ ഇതിൻ്റെ ലെങ്ത് എത്രയായിരുന്നു, 4 സെൻറ്റിമീറ്റർ ആയിരുന്നു എന്ത് റബ്ബർ ബാൻഡിൻ്റെ ലെങ്ത് എന്ന് പറഞ്ഞത്. ഇതിനെ സ്ട്രെച്ച് ചെയ്ത് എന്ന് വെച്ച് കഴിഞ്ഞാൽ, നേരത്തെ ഞാൻ വെറുതെ ഒന്ന് സ്ട്രെച്ച് ചെയ്തോളൂ. അതേസമയം ഇതിൻ്റെ അതായത് ഇതിൻ്റെ ഒരു മാക്സിമം ഒരു ലിമിറ്റ് ഉണ്ട്, നമുക്കത് സ്ട്രെച്ച് ചെയ്യുമ്പോൾ നമുക്ക് മനസ്സിലാകാം. ലിമിറ്റ് കഴിഞ്ഞ് നമ്മൾ സ്ട്രെച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഇത് എന്ത് ചെയ്യും, കുറച്ചങ്ങ് ഇതിൻ്റെ ആ ഇലാസ്റ്റിസിറ്റി എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിപ്പം ചെയ്യുന്നതുകൊണ്ട് ഇത് എന്ത് ചെയ്യും, പിടിച്ചു നമ്മൾ സ്ട്രെച്ച് ചെയ്തു ഇത് അതേ രീതിയിൽ തിരിച്ചിങ് വരും. അതേസമയം നമ്മൾ കുറച്ചധികം ഇത് സ്ട്രെച്ച് ചെയ്താൽ നേരത്തെ വന്നുകൊണ്ടിരുന്ന, തിരിച്ചു വന്നുകൊണ്ടിരുന്ന അത്രയും എളുപ്പത്തിൽ ഇത് എന്ത് ചെയ്യത്തില്ല, വരത്തില്ല. അല്ലെങ്കിൽ എന്തുവാ, അത്രയും ഒരു ഒരു എന്ത് ചെയ്യത്തില്ല, സ്ട്രെസ് ഇതിൻ്റെ അകത്ത് ഫീൽ ചെയ്യത്തില്ല. ഏ, അപ്പം നമ്മൾ ഒരു നല്ല രീതിയിൽ അങ്ങ് സ്ട്രെച്ച് ചെയ്ത് കഴിഞ്ഞാൽ
ആദ്യമൊക്കെ ഇപ്പൊ ചെറിയ രീതിയിൽ സ്ട്രെച്ച് ചെയ്ത് കഴിഞ്ഞാൽ 4 സെന്റിമീറ്റർ ആയിരുന്നെങ്കിൽ നിങ്ങളെങ്കിൽ തിരിച്ചു വരുമ്പോൾ നടന്നു നോക്കിയാലും 4 സെന്റിമീറ്റർ തന്നെ കാണും. എന്നാൽ ഇത് ഒരുപാട് അങ്ങ് നമ്മൾ സ്ട്രെച്ച് ചെയ്ത് കഴിഞ്ഞാൽ തിരിച്ച് നമ്മളത് റിലീസ് ചെയ്യുമ്പോഴത്തേക്കും ചിലപ്പോൾ അത് 4 സെന്റിമീറ്റർ എന്നുള്ള റബ്ബർ ബാൻഡ് 5 സെന്റിമീറ്റർ ആയി കഴിഞ്ഞിരിക്കും. മനസ്സിലായോ? അതായത് ആദ്യം ഇത് സ്ട്രെച്ച് ചെയ്യുന്നതിന് മുമ്പ് 4 സെന്റിമീറ്റർ ആയിരുന്നു ഇല്ലേ? അപ്പൊ ഞാനിത് കുറച്ചൊക്കെ കുറച്ച് ദൂരമൊക്കെ സ്ട്രെച്ച് ചെയ്യുന്നുണ്ടെങ്കിൽ തിരിച്ചു വരുമ്പോഴും 4 സെന്റിമീറ്റർ കാണും. എന്നാൽ ഇതിന്റെ ഒരു ലിമിറ്റ് കഴിഞ്ഞ് നമ്മൾ എന്ത് ചെയ്യുവാണ്, ഇത് അങ്ങോട്ട് സ്ട്രെച്ച് ചെയ്യുമ്പോഴത്തേക്കും നമുക്ക് കാണാൻ കഴിയുന്നത് ഇത് തിരിച്ചു വരുമ്പോഴത്തേക്കും എന്ത് ചെയ്യും, ചിലപ്പോൾ 4 സെന്റിമീറ്റർ എന്നുള്ളത് മാറി ഇതിന്റെ നീളം 5 സെന്റിമീറ്റർ എന്ന് മാറും. മനസ്സിലായോ? അങ്ങനെയാണെങ്കിൽ സ്ട്രെച്ചിങ്ങിന് ശേഷം എന്ത് സംഭവിച്ചു, ഇതിൻ്റെ ലെങ്തിന് ഒരു മാറ്റം സംഭവിച്ചു ഇല്ലേ? എന്ത് മാറ്റം സംഭവിച്ചത്? 4 എന്ന് പറയുന്ന നീളത്തിൽ നിന്നും 4 സെന്റിമീറ്ററിൽ നിന്നും ഇത് എത്ര സെന്റിമീറ്റർ ആയിട്ട് മാറി? 5 സെന്റിമീറ്റർ ആയിട്ട് മാറി ഇല്ലേ? എന്ന് പറയുമ്പോൾ 4 to 5 ഉണ്ടായ ഡൈമെൻഷനിലെ ചേഞ്ച്, അല്ലെങ്കിൽ എത്രയാണ് ചേഞ്ച് ഉണ്ടായത്? 4 to 5 എന്ന് പറയുമ്പം 4 നിന്നും 5 ലോട്ടിലുള്ള ചേഞ്ച് എത്രയാണ്? 1 സെന്റിമീറ്റർ ഇല്ലേ? അപ്പൊ അവിടെ ഉണ്ടായ ചേഞ്ച് എന്ന് പറയുന്നത് 1 സെന്റിമീറ്റർ ആണ്. അപ്പൊ ചേഞ്ച് ഇൻ ഡയമെൻഷൻ എന്ന് പറയുന്നത് എത്രയാണ്? 1 സെന്റിമീറ്റർ ആണ്. ചേഞ്ച് ഇൻ ഡയമെൻഷൻ എത്രയാണ്? 1 സെന്റിമീറ്റർ. അപ്പം 1 സെന്റിമീറ്റർ ബൈ ഒറിജിനൽ ഡയമെൻഷൻ. ഇത് ചേഞ്ച് ഒക്കെ വരുന്നതിന് മുമ്പ് ഇതിന്റെ ഡയമെൻഷൻ എത്രയായിരുന്നു, അല്ലെങ്കിൽ ഇതിന്റെ ലെങ്ത് എത്രയായിരുന്നു? 4 സെന്റിമീറ്റർ. അപ്പൊ 1 സെന്റിമീറ്റർ ബൈ 4 സെന്റിമീറ്റർ, ഇതിനെയാണ് നമ്മൾ എന്തെന്ന് പറയുന്നത്? സ്ട്രെയിൻ എന്ന് പറയുന്നത്. അപ്പൊ മനസ്സിലായല്ലോ, നമ്മൾ ഒരു റബ്ബർ ബാൻഡ് സ്ട്രെച്ച് ചെയ്യുമ്പോൾ ആദ്യം ഇതിന്റെ ഒറിജിനൽ ലെങ്ത് 4 സെന്റിമീറ്റർ ആയിരുന്നു. ഞാൻ നന്നായിട്ട് സ്ട്രെച്ച് ചെയ്ത് കഴിഞ്ഞ് ഇത് റിലീസ് ചെയ്തപ്പോഴത്തേക്കും ഇതിന്റെ നീളം, അല്ലെങ്കിൽ ഇതിന്റെ ലെങ്ത് എന്ന് പറയുന്നത് 5 സെന്റിമീറ്റർ ആയിട്ട് മാറി എന്നുണ്ടെങ്കിൽ ഇതിനുണ്ടായ ചേഞ്ച് 4 to 5 എത്രയാണ്? 1 സെന്റിമീറ്റർ ചേഞ്ച് ഉണ്ടായി. അപ്പോൾ ആ ചേഞ്ച് ഇൻ ഡയമെൻഷൻ ഡിവൈഡഡ് ബൈ ഇതിന് നേരത്തെ ഉണ്ടായിരുന്ന ലെങ്ത് എത്രയാണ്? 4 സെന്റിമീറ്റർ. അതായത് 1 സെന്റിമീറ്റർ ബൈ 4 സെന്റിമീറ്റർ, ഇതിനെയാണ് നമ്മൾ എന്തെന്ന് പറയുന്നത്? സ്ട്രെയിൻ എന്ന് പറയുന്നത്. അപ്പൊ നമുക്ക് ഈ ചാപ്റ്ററിൽ മെയിനായിട്ടും പഠിക്കാനുള്ള 2 ടേമാണ് സ്ട്രെസ്, സ്ട്രെയിന്. ഡിഫറെൻറ്റ് ടൈപ്സ് ഓഫ് സ്ട്രെസ്സും അതിന് കറസ്പോണ്ടിങ് ആയിട്ടുള്ള സ്ട്രെയിനും അതിന് കറസ്പോണ്ടിങ് ആയിട്ടുള്ള ഒരു കോൺസ്റ്റൻ്റ് ഉണ്ട്. ആ കോൺസ്റ്റൻറ്റുമാണ് നമ്മൾ ഈ ചാപ്റ്ററിൽ എന്ത് ചെയ്യുന്നത്, കംപ്ലീറ്റ് ആയിട്ട് പഠിക്കാനായിട്ട് പോകുന്നത്. അപ്പം നമ്മൾ എന്ത് ചെയ്യാൻ പോവാണ്? ഇപ്പം ജസ്റ്റ് നമ്മൾ എന്ത് പറഞ്ഞു, സ്ട്രെസ്സും സ്ട്രെയിനും പറഞ്ഞു. ഇനി നമ്മൾ എന്ത് ചെയ്യുകയാണ്, ഇതിനുമായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള ഡിഫറെൻറ്റ് ടൈപ്സ് ഓഫ് സ്ട്രെസ്സും സ്ട്രെയിനും കാര്യങ്ങളും ഒക്കെ ആയിരിക്കും പറയുന്നത്. അപ്പം സ്ട്രെസ് എന്താണെന്ന് ഓർക്കുക, റീസ്റ്റോറിങ് ഫോഴ്സ് പെർ യൂണിറ്റ് ഏരിയ. സ്ട്രെയിൻ എന്താണ്? ദ ചേഞ്ച് ഇൻ ഡയമെൻഷൻ ബൈ ഒറിജിനൽ ഡയമെൻഷൻ ആണെന്ന് പറഞ്ഞത് സ്ട്രെയിൻ എന്ന് പറയുന്നത്. സ്ട്രെസ്സും സ്ട്രെയിനുമായിട്ടുള്ള ഒരു റിലേഷൻ പറയും. അതിനുശേഷമാണ് നമ്മൾ എന്ത് ചെയ്യാൻ പറഞ്ഞത്, ഇപ്പം ഞാൻ പറഞ്ഞതുപോലുള്ള ടൈപ്സ് ഓഫ് സ്ട്രെസ്സും സ്ട്രെയിനും അതിൻ്റെ ഒരു കോൺസ്റ്റൻറ്റും നമ്മൾ ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോൾ അതുമായിട്ട് റിലേറ്റ് ചെയ്യുന്നത് നമ്മൾ പഠിക്കുന്ന, അല്ലെങ്കിൽ സ്ട്രെസ്സും സ്ട്രെയിനുമായിട്ട് റിലേറ്റ് ചെയ്ത് പഠിക്കുന്ന ഒരു ലോ ആണ് ഹൂക്സ് ലോ. എന്താണ് ഹൂക്സ് ലോ? അപ്പോൾ ഹൂക്സ് ലോ പറയുന്നത്, ഹൂക്സ് ലോ സ്റ്റേറ്റ്സ് ദാറ്റ് വിത്തിൻ ദ ഇലാസ്റ്റിക് ലിമിറ്റ് സ്ട്രെസ് ഈസ് ഡയറക്ട്ലി പ്രൊപ്പോർഷണൽ ടു സ്ട്രെയിൻ. അതായത് ഇത് ഒരു ഇലാസ്റ്റിക് ആണ് അല്ലെ, അല്ലെങ്കിൽ എന്താണ്, ഒരു റബ്ബർ ബാൻഡ് ആണ്. അപ്പൊ ഈ റബ്ബർ ബാൻഡിന്റെ ഒരു ലിമിറ്റ് ഉണ്ട്. ലിമിറ്റ് എന്ന് പറയുമ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ, ഞാനിപ്പം ഇത് ചെറിയ രീതിയിൽ സ്ട്രെച്ച് ചെയ്താൽ ഞാൻ ഇതിന്റെ കൈ വിട്ട് കഴിഞ്ഞാൽ, അല്ലെ കൈ റിലീസ് ചെയ്ത് കഴിഞ്ഞാലും എന്ത് ചെയ്യും, കറക്റ്റ് അത് പഴയ അവസ്ഥയിലോട്ട് തന്നെ വരും ഇല്ലേ. എന്നാൽ ഇതിനെ ഞാൻ നല്ല രീതിയിൽ അങ്ങ് സ്ട്രെച്ച് ചെയ്യുക, എന്ന് പറഞ്ഞാൽ ഞാൻ രീതിയിൽ സ്ട്രെച്ച് ചെയ്യുന്നത് നമുക്കറിയാം, ഒരു റബ്ബർ ബാൻഡിന്റെ രീതികൾ അറിയാം. നമ്മൾ അതിനെ നല്ല രീതിയിൽ, അതായത് ഇതിന് ബ്രേക്ക് ആകാത്ത രീതിയിൽ നമുക്ക് എന്ത് ചെയ്തിനെ, നമ്മളുടെ ഫുൾ പവർ എടുത്ത് നമുക്ക് എന്ത് ചെയ്തിനെ ഒന്ന് സ്ട്രെച്ച് ചെയ്യാം. അങ്ങനെ സ്ട്രെച്ച് ചെയ്യുമ്പോഴത്തേക്കും ഇതിൻ്റെ ഇലാസ്റ്റിസിറ്റി ഒക്കെ കുറച്ച് മാറിയിട്ട് ഇതെന്ത് സംഭവിക്കും, ഒരുപാടങ്ങ് ഇലാസ്റ്റിസിറ്റി, ഇതിൻ്റെ ഈ ഇലാസ്റ്റിസിറ്റി ഒക്കെ ഒരുപാടങ്ങ് കുറയും ഇല്ലേ. ഇലാസ്റ്റിക് പ്രോപ്പർട്ടി ഒക്കെ ഒരുപാടങ്ങ് കുറയും ഇല്ലേ. എന്ന് പറയുമ്പം അത് വേറൊരു സ്റ്റേജിലോട്ട് മാറും. നേരത്തെ പറഞ്ഞ പോലെ, നേരത്തെ ഇത് 4 സെന്റിമീറ്റർ ഉള്ളെങ്കിൽ ചിലപ്പോൾ 5 സെന്റിമീറ്റർ എന്ന് പറയുന്ന നീളത്തിലോട്ടോ, അല്ലെ 6 എന്നോ 7 എന്നോ, അല്ലെ ചിലപ്പോൾ 10 സെന്റിമീറ്ററിലോട്ടോ ഒക്കെ. അതിപ്പോൾ ഞാനിത് നല്ല രീതിയിൽ സ്ട്രെച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഈ നീളത്തിൽ തന്നെ എനിക്കിതിനെ ആക്കി എടുക്കാനായിട്ട് പറ്റും ഇല്ലേ. അപ്പം അങ്ങനെ മാറ്റിയെടുക്കാനായിട്ട് പറ്റും. അതൊക്കെയെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ഇലാസ്റ്റിക് ലിമിറ്റ് കടന്ന് കഴിയുമ്പോഴാണ് എന്ത് സംഭവിക്കുന്നത്, ഇതിൻ്റെ ലെങ്തിൽ ഒരു മാറ്റം ഉണ്ടാകുന്നത്. അതായത് ഈ 4 സെന്റിമീറ്റർ ഉള്ള റബ്ബർ ബാൻഡിനെ ഞാൻ എന്ത് ചെയ്തു, സ്ട്രെച്ച് ചെയ്തിട്ട് തിരിച്ച് എന്ത് ചെയ്യുക, റിലീസ് ചെയ്യുമ്പോഴും 4 സെന്റിമീറ്ററിൽ തന്നെ നിൽക്കുന്നുണ്ടെങ്കിൽ എൻ്റെ സ്ട്രെച്ചിങ് എന്ന് പറയുന്നത് ഇലാസ്റ്റിക് ലിമിറ്റിനുള്ളിലാണെന്ന് പറയാം. ഈ റബ്ബർ ബാൻഡിൻ്റെ എന്തിനുള്ളിലായിരിക്കും, ഇലാസ്റ്റിക് ലിമിറ്റിനുള്ളിലായിരിക്കും. മനസ്സിലായോ? അതേസമയം 4 സെന്റിമീറ്റർ ഉള്ള സാധനം ഞാൻ സ്ട്രെച്ചിങ് കഴിഞ്ഞിട്ട് കൈ റിലീസ് ചെയ്യുമ്പോഴത്തേക്കും 5 സെന്റിമീറ്റർ ആയിട്ട് മാറിയിട്ടുണ്ടെങ്കിൽ എൻ്റെ സ്ട്രെച്ചിങ് ഈ റബ്ബർ ബാൻഡിൻ്റെ എന്ത് കടന്നു പോയിട്ടുണ്ട്, ഇലാസ്റ്റിക് ലിമിറ്റ്
കടന്നു പോയിട്ടുണ്ട് എന്ന് പറയാം. മനസ്സിലായല്ലോ. അങ്ങനെയാണെങ്കിൽ ഈ ഹൂക്സ് ലോ എന്ന് പറയുന്നത് ആ ഇലാസ്റ്റിക് ലിമിറ്റിനുള്ളിലാണ് നമ്മൾ അപ്ലൈ ചെയ്യുന്നത്. ഹൂക്സ് ലോ എവിടെയാണ് അപ്ലൈ ചെയ്യുന്നത്? ഇലാസ്റ്റിക് ലിമിറ്റിനുള്ളിൽ. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഈ സ്ട്രെച്ചിങ് 4 സെന്റിമീറ്റർ ഉള്ള റബ്ബർ ബാൻഡ് സ്ട്രെച്ച് ചെയ്ത് കഴിഞ്ഞ് റിലീസ് ചെയ്യുമ്പോഴും അത് എത്ര സെന്റിമീറ്ററിൽ തന്നെ വന്ന് നിൽക്കണം? 4 സെന്റിമീറ്ററിൽ തന്നെ ആയിരിക്കണം. ആ ലിമിറ്റിനെയാണ് നമ്മൾ എന്തെന്ന് പറഞ്ഞാൽ ഇലാസ്റ്റിക് ലിമിറ്റ് എന്ന് പറയുന്നത്. ആ ലിമിറ്റിനുള്ളിൽ അപ്ലൈ ചെയ്യുന്ന ലോ ആണ് ഏതെന്ന് പറയുന്നത്? ഹൂക്സ് ലോ എന്ന് പറയുന്നത്. അപ്പൊ നമ്മൾ ഹൂക്സ് ലോ നോക്കാം. ഹൂക്സ് ലോ സ്റ്റേറ്റ്സ് ദാറ്റ് വിത്തിൻ ദ ഇലാസ്റ്റിക് ലിമിറ്റ് സ്ട്രെസ് ഈസ് ഡയറക്ട്ലി പ്രൊപ്പോർഷണൽ ടു സ്ട്രെയിന്. അതായത് ഇലാസ്റ്റിക് ലിമിറ്റിനുള്ളിലാണെങ്കിൽ ഞാൻ കൊടുക്കുന്ന സ്ട്രെസ്, അതായത് ഞാൻ ഇങ്ങോട്ട് പിടിച്ച് പുള്ള് ചെയ്യുന്നില്ലേ, ഞാൻ കൊടുക്കുന്ന സ്ട്രെസ് എത്രമാത്രമാണോ അതിനനുസരിച്ച് മാത്രമേ ഇതിൻ്റെ അകത്ത് എന്തുണ്ടാവുന്നുള്ളൂ, സ്ട്രെയിന് ഉണ്ടാവുന്നുള്ളൂ അല്ലേ. അതായത് ഞാൻ എത്രമാത്രം ഇത് സ്ട്രെച്ച് ചെയ്യുന്നു അതിനനുസരിച്ചാണ് ഇതിൻ്റെ അകത്ത് എന്തുണ്ടാകുന്നത്, ചേഞ്ച് ഇൻ ഡയമെൻഷൻ ഉണ്ടാകുന്നത്. ഇതിനെയാണ് എന്തെന്ന് പറഞ്ഞത്? ഹൂക്സ് ലോ എന്ന് പറയുന്നത്. അപ്പൊ ഇതിന് മറിച്ചൊരു സംഭവം എന്തോന്ന് വെച്ചാൽ, ഞാൻ ഇതിനെ ഒരുപാടങ്ങ് സ്ട്രെച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഇതിന്റെ ലെങ്ത് എന്ത് ചെയ്യും, ഒരുപാടങ്ങ് ഫ്ലോലെസ് ആയിട്ട് അങ്ങ് മാറുകയാണ് എന്നുണ്ടെങ്കിൽ, അതായത് ഒരുപാടങ്ങ് എന്ത് ചെയ്യും, അങ്ങ് മാറും, അതായത് ഇതിന്റെ സ്ട്രെച്ച് അങ്ങ് ഒരുപാടങ്ങ് ലിമിറ്റ് ആയി കഴിയുകയാണെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, ചിലപ്പോൾ ഇതിനെ ഒന്ന് ചെറുതായിട്ടൊന്ന് പിടിച്ച് സ്ട്രെച്ച് ചെയ്യുമ്പോഴത്തേക്ക് ഇതെന്ത് ചെയ്യും, നന്നായിട്ട് അങ്ങ് സ്ട്രെച്ച് ചെയ്ത് വരുന്നതായിട്ട് വരും. അതായത് ഇപ്പൊ ഞാൻ ഇത്രയും കഷ്ടപ്പെട്ട് എന്ത് ചെയ്യുവാണ്, ഇതിനെ പിടിക്കുകയാണ് അല്ലെ, അതായത് സ്ട്രെച്ച് ചെയ്യുവാണ്. അതുകൊണ്ടാണ് ഇത് എന്ത് ചെയ്യുന്നത്, സ്ട്രെച്ച് ആയി വരുന്നത്. പിന്നെ ഞാൻ കുറേ നേരം സ്ട്രെച്ച് ചെയ്ത് കഴിഞ്ഞാൽ അതിനുശേഷം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ജസ്റ്റ് ഇതിനെ ഒന്ന് പിടിച്ചാലും അല്ലെങ്കിൽ ജസ്റ്റ് ഒന്ന് പുള്ളി ചെയ്താലും ഇതെന്ത് ചെയ്യും, ഒരുപാട് നീളത്തിലോട്ട് ഇതെന്ത് ചെയ്യും, ആ സ്ട്രെച്ച് ചെയ്ത് വരും. അതെന്ന് പറയുന്നത് എന്തല്ല, ഹൂക്സ് ലോ അല്ല. മനസ്സിലായല്ലോ. അതാവാതെ ഇലാസ്റ്റിക് ലിമിറ്റിനുള്ളിൽ എന്തായിരിക്കും, സ്ട്രെസ് ഡയറക്ട്ലി പ്രൊപ്പോർഷണൽ ടു സ്ട്രെയിൻ ആയിരിക്കും. ഇതിനെയാണ് എന്തെന്ന് പറഞ്ഞത്, ഹൂക്സ് ലോ എന്ന് പറയുന്നത്. അതായത് നമ്മൾ കൊടുക്കുന്ന സ്ട്രെസ് എത്രയാണോ അത്രത്തോളം മാത്രമേ ഇവിടെ എന്തുണ്ടാവുന്നുള്ളൂ, സ്ട്രെയിന് ഉണ്ടാകുന്നുള്ളൂ. ഇതിനെയാണ് നമ്മൾ എന്തെന്ന് പറഞ്ഞാൽ ഹൂക്സ് ലോ എന്ന് പറയുന്നത്. അപ്പോൾ ഹൂക്സ് ലോ പറയുന്നത് വിത്തിൻ ദ ഇലാസ്റ്റിക് ലിമിറ്റ് സ്ട്രെസ് ഈസ് ഡയറക്ട്ലി പ്രൊപ്പോർഷണൽ ടു സ്ട്രെയിൻ. സ്ട്രെസ് ഈസ് ഡയറക്ട്ലി പ്രൊപ്പോർഷണൽ ടു എന്താണ്, സ്ട്രെയിൻ ആണ്. നമ്മൾ പ്രൊപ്പോർഷണാലിറ്റി സൈൻ മാറ്റാനായിട്ട് എന്ത് കൊടുക്കുന്നു, ഒരു കോൺസ്റ്റന്റ് കൊടുക്കുന്നു. ആ കോൺസ്റ്റന്റിനെ കെ എന്ന് വിളിച്ചു കഴിഞ്ഞാൽ സ്ട്രെസ് ഈസ് ഈക്വൽ ടു എന്തെന്ന് വിളിക്കാം, കെ ഇൻറ്റു സ്ട്രെയിൻ എന്ന് വിളിക്കാം. എങ്കിൽ ആ കോൺസ്റ്റന്റ് കണ്ടുപിടിക്കുന്നത് എങ്ങനെയാണ്, സ്ട്രെസ് ബൈ സ്ട്രെയിൻ. ഇതിനെയാണ് നമ്മൾ എന്തെന്ന് പറഞ്ഞത്, ആ കോൺസ്റ്റന്റ് എന്ന് പറയും. ആ കോൺസ്റ്റന്റ് കണ്ടുപിടിക്കുന്ന പേരാണ്, ഇതിനെയാണ് നമ്മൾ മോഡുലസ് ഓഫ് ഇലാസ്റ്റിസിറ്റി. ഈ കോൺസ്റ്റന്റിനെ നമ്മൾ എന്തെന്ന് പറയും, മോഡുലസ് ഓഫ് ഇലാസ്റ്റിസിറ്റി എന്ന് പറയും. ഈ കോൺസ്റ്റന്റിനെ നമ്മൾ എന്തെന്ന് വിളിക്കും, മോഡുലസ് ഓഫ് ഇലാസ്റ്റിസിറ്റി എന്ന് നമ്മൾ വിളിക്കും. അപ്പൊ ഹൂക്സ് ലോ പറയുന്നത് വിത്തിൻ ദ ഇലാസ്റ്റിക് ലിമിറ്റ് സ്ട്രെസ് ഈസ് ഡയറക്ട്ലി പ്രൊപ്പോർഷണൽ ടു സ്ട്രെയിൻ, ദാറ്റ് ഈസ് സ്ട്രെസ് ഈസ് ഈക്വൽ ടു എ കോൺസ്റ്റന്റ് ഇൻടു സ്ട്രെയിൻ, ദാറ്റ് കോൺസ്റ്റന്റ് കെ ഈസ് ഈക്വൽ ടു സ്ട്രെസ് ബൈ സ്ട്രെയിൻ. അപ്പൊ അടുത്ത് നമ്മൾ പഠിക്കാൻ പോകുന്നത് ടൈപ്സ് ഓഫ് സ്ട്രെസ്സും അതിന് കറസ്പോണ്ടിങ് ആയിട്ടുള്ള സ്ട്രെയിനും അതിന് കറസ്പോണ്ടിങ് ആയിട്ടുള്ള കുറച്ച് എന്താണ് മോഡുലസ് ഓഫ് ഇലാസ്റ്റിസിറ്റിയുമാണ് നമ്മൾ പഠിക്കാനായിട്ട് പോകുന്നത്. അപ്പൊ നമുക്ക് ഫസ്റ്റ് സ്ട്രെസ് നോക്കാം, ലോങ്ങിറ്റ്യൂഡിനൽ സ്ട്രെസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ. ലോങ്ങിറ്റ്യൂഡിനൽ സ്ട്രെസ് എന്ന് വെച്ചാൽ ഈ റബ്ബർ ബാൻഡിന്റെ കേസ് എടുത്തു കഴിഞ്ഞാൽ ഇതിന്റെ ലെങ്തിലാണ് ഞാൻ ഇത് സ്ട്രെച്ച് ചെയ്യുമ്പോൾ എന്ത് ചെയ്യുന്നത്, ഞാൻ സ്ട്രെസ് കൊടുക്കുമ്പോൾ ഇതിന് എന്താണ് മാറ്റം വരുന്നത്, ലെങ്തിനാണ് എന്ത് ചെയ്യുന്നത്, മാറ്റം വരുന്നത് അല്ലേ. അപ്പൊ ലെങ്തിന് മാറ്റം വരികയാണെങ്കിൽ അങ്ങനെയുള്ള സ്ട്രെസ്സിനെ നമുക്ക് എന്തെന്ന് പറയാം, ലോങ്ങിറ്റ്യൂഡിനൽ സ്ട്രെസ് എന്ന് പറയാം. മനസ്സിലായല്ലോ. അപ്പൊ ലെങ്തിന് മാറ്റം വരുന്ന സ്ട്രെസ്സിനെയാണ് നമ്മൾ എന്തെന്ന് പറയുന്നത്, ലോങ്ങിറ്റ്യൂഡിനൽ സ്ട്രെസ് എന്ന് പറയുന്നത്. അപ്പൊ ലോങ്ങിറ്റ്യൂഡിനൽ സ്ട്രെസ്സിന് കറസ്പോണ്ടിങ് ആയിട്ട് നീളത്തിന് മാറ്റം വരുന്നുണ്ട്, അപ്പൊ അവിടെ ഉണ്ടാകുന്ന സ്ട്രെയിനും എന്തായിരിക്കും, സ്വാഭാവികമായിട്ടും ലോങ്ങിറ്റ്യൂഡിനൽ സ്ട്രെയിൻ ആയിരിക്കും. ലോങ്ങിറ്റ്യൂഡിനൽ സ്ട്രെയിൻ എന്ന് പറയുന്നത് എന്താണ്, ചേഞ്ച് ഇൻ ലെങ്ത് ഡിവൈഡഡ് ബൈ ഒറിജിനൽ ലെങ്ത് ആണ് എന്തെന്ന് പറയുന്നത്, ലോങ്ങിറ്റ്യൂഡിനൽ സ്ട്രെയിൻ എന്ന് പറയുന്നത്. അതായത് ഡെൽറ്റ എൽ ബൈ എൽ ആണ് എന്ത്, ലോങ്ങിറ്റ്യൂഡിനൽ സ്ട്രെയിൻ എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ പറഞ്ഞായിരുന്നു ഹൂക്സ് ലോ പറഞ്ഞപ്പോൾ വിത്തിൻ ദ ഇലാസ്റ്റിക് ലിമിറ്റ് സ്ട്രെസ് ഈസ് ഡയറക്ട്ലി പ്രൊപ്പോർഷണൽ ടു എന്താണ്, സ്ട്രെയിൻ എന്ന് പറഞ്ഞു. അങ്ങനെയാണെങ്കിൽ പ്രൊപ്പോർഷണാലിറ്റി മാറ്റം നമ്മളൊരു കോൺസ്റ്റന്റ് കൊടുത്തു, ആ കോൺസ്റ്റന്റ് കെ എന്ന് പറയുന്നത് സ്ട്രെസ് ബൈ സ്ട്രെയിൻ ആണെന്ന് പറഞ്ഞു അല്ലേ. ഇപ്പൊ ഞാൻ ഈ ഒരു ഇലാസ്റ്റിക് മെറ്റീരിയൽ ആയിട്ടുള്ള റബ്ബർ ബാൻഡ്, ഇതിന് തന്നെ ഈ മെറ്റീരിയലിന് തന്നെ ഒരു ഇലാസ്റ്റിക് ലിമിറ്റ് ഉണ്ട് അല്ലെ, ഈ മെറ്റീരിയലിന് ഒരു എന്തുണ്ട്, മോഡുലസ് ഓഫ് ഇലാസ്റ്റിസിറ്റി ഉണ്ട്. അതായത് ഇതിനെ എത്രമാത്രം നമുക്ക് സ്ട്രെച്ച് ചെയ്യാം, എത്ര സ്ട്രെച്ച് ചെയ്യുമ്പോൾ എന്ത് ചെയ്യാം, അല്ലെങ്കിൽ
എപ്പോഴായിരിക്കും ഇത് ബ്രേക്ക് ചെയ്യുന്നത്, അങ്ങനെയൊക്കെയുള്ള പ്രോപ്പർട്ടി പറയുന്ന ഒരു കോൺസ്റ്റന്റ് ഉണ്ട് ഈ മെറ്റീരിയലിന്. അപ്പോൾ ആ മെറ്റീരിയലുമായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള ലെങ്തിന് മാറ്റം വരുത്ത സ്ട്രെസ് കൊടുക്കുമ്പോൾ ലെങ്തിന് മാറ്റം വരുന്ന ടൈപ്പ് ഒബ്ജക്റ്റിൻ്റെ എന്ത് ഒരു കോൺസ്റ്റന്റ് ആണ് എന്തെന്ന് പറയുന്നത്, യങ്സ് മോഡുലസ് എന്ന് പറയുന്നത്. അപ്പോൾ യങ്സ് മോഡുലസ് എന്ന് പറഞ്ഞാൽ എങ്ങനെയുള്ള മെറ്റീരിയലിനുള്ളിലാണ് ലെങ്തിന് മാറ്റം വരുന്ന മെറ്റീരിയലുമായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള ഒരു കോൺസ്റ്റന്റ് ആണ് എന്തെന്ന് പറഞ്ഞാൽ യങ്സ് മോഡുലസ് എന്ന് പറയുന്നത്. അപ്പോൾ യങ്സ് മോഡുലസ് കണ്ടുപിടിക്കുന്ന എങ്ങനെയാണ്, യങ്സ് മോഡുലസ് ഇസ് ഈക്വൽ ടു ലോങ്ടിറ്റ്യൂഡിനൽ സ്ട്രെസ് ബൈ ലോങ്ടിറ്റ്യൂഡിനൽ സ്ട്രെയിൻ. സാധാരണഗതിയിൽ മോഡുലസ് ഓഫ് ഇലാസ്റ്റിസിറ്റി എന്താണ്, സ്ട്രെസ് ബൈ സ്ട്രെയിൻ ആണ്. ഇവിടെ നമ്മൾ എന്തുമായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ളതാണ് കണ്ടുപിടിക്കുന്നത്, ലെങ്തിന് മാറ്റം വരുന്നതുമായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള അങ്ങനെയുള്ള ഒബ്ജക്റ്റിൻ്റെ മോഡുലസ് ഓഫ് ഇലാസ്റ്റിസിറ്റി ആണ് കണ്ടുപിടിക്കുന്നത്. അങ്ങനെയുള്ള ഒബ്ജക്റ്റിൻ്റെ മോഡുലസ് ഓഫ് ഇലാസ്റ്റിസിറ്റി ഒരു പ്രത്യേക പേര് പറയും, എന്തെന്ന് പറയും, യങ്സ് മോഡുലസ് എന്ന് പറയും. അപ്പോൾ ആ യങ്സ് മോഡുലസ് എന്ന് പറയുന്നത് എന്താണ്, ലോങ്ടിറ്റ്യൂഡിനൽ സ്ട്രെസ് ബൈ ലോങ്ടിറ്റ്യൂഡിനൽ സ്ട്രെയിൻ ആണ് എന്തെന്ന് പറയുന്നത്, യങ്സ് മോഡുലസ് എന്ന് പറയുന്നത്. അത് കണ്ടുപിടിക്കുന്നത് എങ്ങനെയാണ്, എഫ് ബൈ എ ബൈ ഡെൽറ്റ എൽ ബൈ എൽ ആണ് അല്ലേ. അതായത് ഫോഴ്സ് ബൈ ഏരിയ ബൈ ഡെൽറ്റ എൽ ബൈ എൽ. അതായത് ഫോഴ്സ് ബൈ ഏരിയ എന്താണ്, ലോങ്ടിറ്റ്യൂഡിനൽ സ്ട്രെസ് ആണ്. ലോങ്ടിറ്റ്യൂഡിനൽ സ്ട്രെയിൻ ആണ് എന്ത്, ഡെൽറ്റ എൽ ബൈ എൽ. അപ്പം നമ്മളത് എന്ത് ചെയ്യുന്നു, താഴെയുള്ളതിൻ്റെ റെസിപ്രോക്കൽ എടുക്കുമ്പോഴത്തേക്കും എഫ് ബൈ എ ഇൻറ്റു എൽ ബൈ ഡെൽറ്റ എൽ എന്ന് കിട്ടും. അതിന് നമുക്ക് എന്തെന്ന് എഴുതാം, എഫ് എൽ ബൈ എ ഡെൽറ്റ എൽ എന്ന് എഴുതാം അല്ലേ. നമുക്കറിയാം, ഇപ്പം നമ്മൾ ഈ ഒരു പെൻ ആണെങ്കിൽ തന്നെ ഇതിൻ്റെ ഏരിയ ഓഫ് ക്രോസ് സെക്ഷൻ എന്ന് പറയുന്നത് ഇത് ഏത് ഷേപ്പാണ്, സർക്കിളാണ് അല്ലേ. അതേപോലെ ഒരു മെറ്റാലിക് വയർ എടുത്താലും തിൻ വയർ എടുത്താലും എല്ലാത്തിൻ്റെയും ഏരിയ ഓഫ് ക്രോസ് സെക്ഷൻ ഒരു സർക്കുലർ ഷേപ്പ് ആയിരിക്കും. അതുകൊണ്ട് തന്നെ ആ ഏരിയ കണക്കിലെടുത്താണ് നമ്മൾ ഏരിയ എന്തെന്ന് കൊടുക്കുന്നത്, പൈ ആർ സ്ക്വയർ എന്ന് കൊടുക്കാം. അങ്ങനെയാണെങ്കിൽ നമുക്ക് ഇൻഡിക്കേഷൻ എഫ് എൽ ബൈ പൈ ആർ സ്ക്വയർ ഡെൽറ്റ എൽ എന്ന് ചേഞ്ച് ചെയ്ത് എഴുതാം. അപ്പോൾ പ്രോബ്ലം ചെയ്യാൻ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളതാണ് യങ്സ് മോഡുലസിൻ്റെ ഇക്വേഷൻ എഫ് എൽ ബൈ പൈ ആർ സ്ക്വയർ ഡെൽറ്റ എൽ എന്ന് എഴുതാം. അടുത്തയാണ് നോക്കുക. അപ്പോൾ ഇതുമായിട്ട് റിലേറ്റ് ചെയ്തൊരു എന്ത് ചെയ്യാം, ഫിഗർ വേണേൽ നമുക്ക് വരയ്ക്കാം. സ്ഥലമില്ലാത്തത് കൊണ്ടാണ്. അതായത് ഇപ്പം ഇങ്ങനെ ഒരു സിലിണ്ടർ ആയിരുന്നു എന്നിരിക്കട്ടെ. അപ്പം സ്ട്രെച്ചിങ്ങിന് ഇതിൻ്റെ ലെങ്ത് എൽ ആണെങ്കിൽ, ഇതിൻ്റെ ലെങ്തിന് നമ്മൾ എൽ എന്ന് എടുക്കുകയാണെങ്കിൽ സ്ട്രെച്ചിങ്ങിന് ശേഷം ഇത് എന്ത് ചെയ്യുവാണ്, ഇതിൻ്റെ ലെങ്ത് ഇത്രയുമായിട്ട് മാറുന്നു അല്ലേ. ഇങ്ങനെ നമുക്ക് എന്ത് ചെയ്യാം, ഒരു ഫിഗർ വരച്ച് വേണമെങ്കിൽ ഈ ലോങ്ടിറ്റ്യൂഡിനൽ സ്ട്രെയിനെ നമുക്ക് എന്ത് ചെയ്യാം, റെപ്രസെൻറ്റ് ചെയ്യാം. എൽ എന്ന് പറഞ്ഞ് ഇപ്പോൾ ഇതെന്തായി, എൽ പ്ലസ് ഡെൽറ്റ എൽ ആയി എന്ന് വേണമെങ്കിൽ നമുക്ക് റെപ്രസെൻറ്റ് ചെയ്യാം. സ്ഥലം ഉണ്ടെങ്കിൽ വരയ്ക്കുക. ഓക്കെ, അടുത്തതാണ് വോളിയം സ്ട്രെസ്. ഇപ്പം നമ്മൾ എന്ത് ചെയ്യണം, ഒരു ബലൂൺ എടുക്കുകയാണ്. ആ ബലൂൺ എന്ത് ചെയ്യുവാണ്, നമ്മൾ ഊതി അത് എന്ത് ചെയ്യുവാണ്, അത് ഇതിൻ്റെ അത് ഗ്യാസ് നിറയ്ക്കുവാണെന്ന് ഇരിക്കും. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അത് എന്ത് ചെയ്യും, സ്ട്രെച്ച് ചെയ്ത് അതിൻ്റെ എന്തിലാണ് മാറ്റം വരുന്നത്, വോളിയത്തിലാണ് മാറ്റം വരുന്നത് അല്ലേ. അതായത് അതിൻ്റെ വോളിയത്തിന് എന്ത് ചെയ്യുകയാണ്, മാറ്റം ഉണ്ടാവുകയാണ്. അപ്പോൾ അവിടെയും നമ്മൾ കൊടുക്കുന്ന എന്താണ്, ഒരു സ്ട്രെസ്സാണ്. പക്ഷേ അവിടെ ഉണ്ടാകുന്ന സ്ട്രെസ് കാരണം അവിടെ എന്തിനാണ് മാറ്റം ഉണ്ടായത്, അതിൻ്റെ വോളിയത്തിനാണ് മാറ്റം ഉണ്ടായത് അല്ലേ. അപ്പോൾ അവിടെ വോളിയത്തിൽ മാറ്റം ഉണ്ടാകുന്നുണ്ട്. അങ്ങനെയുള്ള സ്ട്രെസ്സിനെ പറഞ്ഞവരാണ് വോളിയം സ്ട്രെസ് എന്നും, അതിന് കറസ്പോണ്ടിങ് ആയിട്ട് ഉണ്ടാകുന്ന സ്ട്രെയിനെയാണ് നമ്മൾ എന്തെന്ന് പറയുന്നത്, വോളിയം സ്ട്രെയിൻ എന്നും പറയുന്നത്. അപ്പോൾ വോളിയം സ്ട്രെസ് ഇസ് ഈക്വൽ ടു എന്താണ്, വോളിയം ഫോഴ്സ് ബൈ ഏരിയ ആണ് എന്താ വോളിയം സ്ട്രെസ്. വോളിയം സ്ട്രെയിൻ എന്ന് പറഞ്ഞാൽ ഡെൽറ്റ വി ബൈ വി ആണ്. വോളിയം സ്ട്രെയിൻ എന്ന് പറഞ്ഞാൽ എന്താണ്, ഡെൽറ്റ വി ബൈ വി ആണ്. അപ്പോൾ ഞാൻ പറഞ്ഞു, അതായത് ചേഞ്ച് ഇൻ വോളിയം ഡിവൈഡഡ് ബൈ ഒറിജിനൽ വോളിയം ആണ് എന്തെന്ന് പറഞ്ഞാൽ വോളിയം സ്ട്രെയിൻ എന്ന് പറയുന്നത്. അപ്പോൾ ബൾക്ക് മോഡുലസ് എന്ന് പറഞ്ഞു. അപ്പോൾ ഇതിന് നമ്മൾ പറഞ്ഞു എല്ലാത്തിനും കറസ്പോണ്ടിങ് ആയിട്ട് എന്തുണ്ട്, ആ മെറ്റീരിയലിനൊരു മോഡുലസ് ഓഫ് ഇലാസ്റ്റിസിറ്റി ഉണ്ട് അല്ലേ. മോഡുലസ് ഓഫ് ഇലാസ്റ്റിസിറ്റിക്ക് കണ്ടുപിടിക്കുന്ന ഇക്വേഷൻ എന്താണ്, സ്ട്രെസ് ബൈ സ്ട്രെയിൻ ആണ്. സ്ട്രെസ് ബൈ സ്ട്രെയിൻ ആണ് എന്തെന്ന് പറയുന്നത്, മോഡുലസ് ഓഫ് ഇലാസ്റ്റിസിറ്റി എന്ന് പറയുന്നത്. അങ്ങനെയാണെങ്കിൽ ഇവിടുത്തെ സ്ട്രെസ് എന്ത് സ്ട്രെസ്സാണ്, വോളിയം സ്ട്രെസ്സാണ്. ഇവിടുത്തെ സ്ട്രെയിൻ എന്ത് സ്ട്രെയിൻ ആണ്, വോളിയം സ്ട്രെയിൻ ആണ്. എങ്കിൽ ഇവിടുത്തെ മോഡുലസ് ഓഫ് ഇലാസ്റ്റിസിറ്റി, അതായത് വോളിയത്തിന് മാറ്റം വരുന്ന കൊടുക്കുന്ന സ്ട്രെസ് കാരണം വോളിയത്തിന് മാറ്റം വരുന്ന ഒരു ഒബ്ജക്റ്റിൻ്റെ മോഡുലസ് ഓഫ് ഇലാസ്റ്റിസിറ്റിയെ പറയുന്ന പേരാണ് ബൾക്ക് മോഡുലസ് എന്ന് പറയും. എന്ത് പറയും, ബൾക്ക് മോഡുലസ്. അങ്ങനെയാണെങ്കിൽ ബൾക്ക് മോഡുലസ് കണ്ടുപിടിക്കുന്ന ഇക്വേഷൻ ആണ് എന്തെന്ന് പറയുന്നത്, വോളിയം സ്ട്രെസ് ബൈ വോളിയം സ്ട്രെയിൻ. ബൾക്ക് മോഡുലസ് കണ്ടുപിടിക്കുന്ന ഇക്വേഷൻ ആണ് വോളിയം സ്ട്രെസ് ബൈ വോളിയം സ്ട്രെയിൻ. അപ്പോൾ അങ്ങനെയാണ് നമ്മൾ ബൾക്ക് മോഡുലസിൻ്റെ ഇക്വേഷൻ എഴുതുന്നത്, ഫോഴ്സ് ബൈ ഏരിയ ബൈ എന്ത്, ഡെൽറ്റ വി ബൈ വി. അതായത് വോളിയം സ്ട്രെസ് ബൈ വോളിയം സ്ട്രെയിൻ. അപ്പോൾ എഫ് ബൈ എ ഇൻറ്റു എന്തെന്ന് എഴുതുന്നു, വി ബൈ ഡെൽറ്റ വി എന്ന് എഴുതുന്നു. അതിന് ഈ സിഗൾ എഴുതി കഴിഞ്ഞാൽ നമുക്ക് ഇങ്ങനെ എഴുതാം, ഈ ഫോഴ്സ് ബൈ ഏരിയ നമുക്കറിയാം സാധാരണഗതിയിൽ പ്രഷർ കൊടുക്കുന്നതും എപ്പോഴാണ്, വോളിയത്തിൻ്റെ കേസിലാണ് അല്ലേ. പ്രഷർ
is equal to force by area and padichittund ile ee force by area endana volume inde case varuna ile volume inde maatram varuna case il nammal kodukkuna endo ഇതിനെയാണ് നമ്മൾ സാധാരണഗതിയിൽ പ്രഷർ എന്ന് പറയുന്നത് അപ്പോൾ ഇവിടെ വോളിയത്തിന് ചേഞ്ച് ഉണ്ടാവുന്നതുകൊണ്ട് നമുക്ക് ഈ ഫോഴ്സ് ബൈ ഏരിയ അല്ലെങ്കിൽ ഇവിടുത്തെ സ്ട്രെസ്സിനെ എന്തുമായിട്ട് കമ്പയർ ചെയ്യാം പ്രഷറുമായിട്ട് കമ്പയർ ചെയ്യാം എന്നാൽ ഓപ്പോസിറ്റ് ഇൻ ഡയറക്ഷൻ ആയിരിക്കും നമ്മൾ നേരത്തെ ഡിഫോമിംഗ് ഫോഴ്സും റീസ്റ്റോറിംഗ് ഫോഴ്സും പറഞ്ഞതുപോലെ തന്നെ എന്ത് വോളിയം സ്ട്രെസ്സിൻ്റെ ഓപ്പോസിറ്റ് ഡയറക്ഷനിൽ ആക്ട് ചെയ്യുന്ന ആളായിരിക്കും ഇവിടെ എന്തെന്ന് പറഞ്ഞാൽ പ്രഷർ എന്ന് പറയുന്നത് അതുകൊണ്ട് നമുക്ക് ഇതിൻ്റെ അകത്ത് ഇവിടുത്തെ ഈ വോളിയം സ്ട്രെസ്സിനെ മാറ്റി എന്തെന്ന് എഴുതാം മൈനസ് പ്രഷർ എന്ന് കൊടുക്കാം അങ്ങനെയാണെങ്കിൽ നമ്മുടെ ഇക്വേഷൻ മൈനസ് പി വി ബൈ ഡെൽറ്റ വി എന്ന് വരും അപ്പം നമ്മുടെ ബൾക്ക് മോഡൽസ് അല്ലെ വോളിയം സ്ട്രെസ്സിൻ്റെ മായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള ബൾക്ക് മോഡുലസ് ഓഫ് ഇലാസ്റ്റിസിറ്റി എന്താണ് ബൾക്ക് മോഡുലസ് ആണ് അതിനെ ബി എന്നാണ് പറയുന്നത് അപ്പോൾ ആ ഇക്വേഷൻ എന്താണ് മൈനസ് പി വി ബൈ ഡെൽറ്റ വി ആണ് അടുത്താണ് എന്ത് ഷിയർ സ്ട്രെസ് എന്ന് പറയുന്നത് ഷിയർ സ്ട്രെസ് എന്ന് പറയുന്നത് എന്താണ് ഫോഴ്സ് ബൈ ഏരിയ ആണ് പക്ഷേ ഇവിടെ സംഭവിക്കും ഇപ്പോൾ ഈ ഒരു പെൻ തന്നെ ഞാനിതിനെ എന്ത് ചെയ്യണം ഒരു ഹാമർ വെച്ച് എന്ത് ചെയ്യുകയാണ് താഴോട്ട് അടിക്കുകയാണ് അപ്പോൾ അങ്ങനെ നെയിൽ ചെയ്യുമ്പോഴത്തേക്കും അല്ലെങ്കിൽ അടിക്കുമ്പോഴത്തേക്കും ഇത് എന്ത് ചെയ്യുന്നില്ല ഇനിയും ഇത് ഇപ്പം നമുക്കറിയാം ഒരു സംഭവം ഒരു എന്തെങ്കിലും ഒരു സാധനം നമ്മൾ എന്ത് ചെയ്യണം താഴോട്ട് അടിക്കുമ്പോഴത്തേക്കും താഴോട്ട് അത് താഴാനുണ്ടെങ്കിലേ താഴ്ന്നു പോകത്തുള്ളൂ അല്ലേ അത് താഴാൻ ഇനി ഇല്ല എന്നുണ്ടെങ്കിൽ ഇത് എന്ത് എന്ന് വെച്ചാൽ ഇതിൻ്റെ അകത്ത് ഇനി ഒരിക്കലും ഇതിൻ്റെ അകത്തോട്ട് ഒട്ടും സ്ഥലമില്ല എന്ന് വെച്ചാൽ അത്ര ഡെൻസറായിട്ടുള്ളൊരു ഒബ്ജക്റ്റ് ആണിത് എന്നുണ്ടെങ്കിൽ ഇത് താഴാൻ ഇനി കഴിയില്ല എന്നുണ്ടെങ്കിൽ നമ്മളിത് അടിക്കുമ്പോഴത്തേക്ക് ഇത് എന്ത് ചെയ്യുന്നു വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ഷേപ്പ് എന്ത് ചെയ്യും വളഞ്ഞ് വളഞ്ഞ് പോകും ഇതിൻ്റെ ഷേപ്പ് എന്ത് ചെയ്യും ആ മാറിപ്പോകും അതായത് താഴോട്ട് ഇനി എന്ത് ചെയ്യാൻ പറ്റത്തില്ല താഴാനായിട്ട് പറ്റത്തില്ല കാരണം ഇതിൻ്റെ ഹൈ ഡെൻസിറ്റിയിലാണ് ഇത് നിൽക്കുന്നത് അങ്ങനെയുള്ള കേസിൽ ഇത് എന്ത് ചെയ്യും ഇതിൻ്റെ ഷേപ്പ് എന്ത് ചെയ്യും വളയ്ക്കാനായിട്ട് തുടങ്ങും അതായത് നമ്മൾ ഇത് നെയിൽ ചെയ്യുന്ന അല്ലെങ്കിൽ ഇത് നമ്മളിത് താഴോട്ട് ചെയ്യുന്നതിനനുസരിച്ച് താഴോട്ട് അതിനനുസരിച്ച് ഇതെന്ത് ചെയ്യും വളഞ്ഞ് വളഞ്ഞ് പോകും അപ്പം ഇങ്ങനെ ഇരുന്ന വസ്തു അല്ലെങ്കിൽ ഇങ്ങനെ ഇരുന്ന ഒബ്ജക്റ്റ് എന്ത് ചെയ്തു ഇതിങ്ങനെ ഷേപ്പ് ചേഞ്ച് ചെയ്തു ഇല്ലേ അപ്പം ഷേപ്പ് ചേഞ്ച് ചെയ്യുകയാണ് നമ്മൾ കൊടുക്കുന്ന സ്ട്രെസ് കാരണം ഷേപ്പ് ചേഞ്ച് ചെയ്യുകയാണെങ്കിൽ അങ്ങനെ ഉണ്ടാകുന്ന സ്ട്രെസ്സിനെ പറയുന്ന പേരാണ് ഷിയറിങ് സ്ട്രെസ് അങ്ങനെ ഉണ്ടാകുന്ന സ്ട്രെയിനെ പറയുന്ന പേരാണ് ഷിയറിങ് സ്ട്രെയിന് അങ്ങനെ ഉണ്ടാകുന്ന മോഡുലസ് ഓഫ് അങ്ങനെയുള്ള ഒബ്ജക്റ്റുകളുടെ മോഡുലസ് ഓഫ് ഇലാസ്റ്റിസിറ്റിയെ പറയുന്നത് ാണ് ഷിയർ മോഡുലസ് ജി എന്ന് പറയുന്നത് അപ്പൊ ഞാൻ പറഞ്ഞ ഇതാണ് ഇത് ഈ ഒബ്ജക്റ്റ് ഇങ്ങനെ ഇരിക്കുവായിരുന്നു അല്ലെ ഇത് എന്ത് ചെയ്തു ഞാൻ പറഞ്ഞു ഇത് നമ്മൾ സ്ട്രെസ് കൊടുത്തപ്പോഴത്തേക്കും ഇത് താഴോട്ട് താഴാനില്ലാത്തതുകൊണ്ട് ഇത് എന്ത് ചെയ്തു ഷേപ്പ് അങ്ങ് വളഞ്ഞു അപ്പൊ ഇങ്ങനെ ഇരുന്നിടത്ത് തോന്നി ഇത് ഒരു തീറ്റ ഒരു 40 ഡിഗ്രിയോ അല്ലെ ഒരു 30 ഡിഗ്രിയോ ആണ് വളഞ്ഞതെങ്കിൽ ആ ആംഗിൾ ആണ് നമ്മളിവിടെ എന്ത് ചെയ്യുന്നത് മെഷർ ചെയ്യുന്നത് എന്തായിട്ട് സ്ട്രെയിൻ ആയിട്ട് മെഷർ ചെയ്യുന്നത് ഓക്കെ അപ്പൊ നോക്കാം ഷിയർ സ്ട്രെസ് എന്ന് പറഞ്ഞാൽ എന്താണ് സാധാരണഗതിയിൽ പറയുന്ന പോലെ അവിടെ കൊടുത്ത ഫോഴ്സ് ബൈ ഏരിയ ആണെന്ത് ഷിയർ സ്ട്രെസ് അതിന് കറസ്പോണ്ടിങ് ആയിട്ടുള്ള സ്ട്രെയിൻ ആണെന്ത് ഷിയർ സ്ട്രെയിൻ എന്ന് പറയും പക്ഷേ ഇവിടെ നേരെ ഇരുന്ന വസ്തു ഒബ്ജക്റ്റ് എന്ത് ചെയ്യുകയാണ് ഒന്ന് വളഞ്ഞു ഇല്ലേ എന്ന് പറയുമ്പോൾ ഇതിന് ആംഗിളിൽ വ്യത്യാസം ഉണ്ടായതുകൊണ്ട് ഈ സ്ട്രെയിനെ നമ്മൾ ആംഗിൾ കൊണ്ട് റെപ്രസെൻറ്റ് ചെയ്യുന്നു തീറ്റ എന്ന് കൊടുക്കുന്നു അപ്പോൾ ഈ മെറ്റീരിയലിൻ്റെ മോഡുലസ് എന്ന് പറഞ്ഞാൽ എന്താണ് ഷിയർ മോഡുലസ് ആണ് അതിനെ നമ്മൾ എന്തെന്ന് കൊടുക്കുന്നു ജി എന്ന് റെപ്രസെൻറ്റ് ചെയ്യുന്നു അങ്ങനെയാണെങ്കിൽ ഷിയർ മോഡുലസ് എന്ന് പറഞ്ഞാൽ എന്തായിരിക്കും ആ ഷിയർ സ്ട്രെസ് ബൈ ഷിയർ സ്ട്രെയിൻ അതായത് ഫോഴ്സ് ബൈ ഏരിയ ബൈ എന്ന് കൊടുക്കാം തീറ്റ എന്ന് കൊടുക്കാം അല്ലെങ്കിൽ ഫോഴ്സ് ബൈ എ ഇൻറ്റു തീറ്റ എന്ന് നമുക്ക് റെപ്രസെൻറ്റ് ചെയ്യാം അപ്പോൾ ഓരോന്നിനും കറസ്പോണ്ടിങ് ആയിട്ടുള്ള എന്ത് ഷേപ്പ് ചേഞ്ച് കൂടി ഞാൻ വരച്ചിട്ടുണ്ട് അപ്പോൾ അതുകൂടെ നോക്കാം സ്ട്രെയിൻ സ്ട്രെയിനിൻ്റെ കേസിലാവുന്നതുകൊണ്ടേ നോക്കി ലെങ്ത് എന്ത് ചെയ്യും വ്യത്യാസപ്പെടും അല്ലേ അപ്പോൾ അതാണ് വരച്ചിരിക്കുന്നത് എൽ ലെങ്ത് ഉള്ള ഒബ്ജക്റ്റ് ഞാൻ സ്ട്രെസ് കൊടുത്തപ്പോഴത്തേക്കും ലോങ്ങിറ്റ്യൂഡിനൽ സ്ട്രെസ് കൊടുത്തപ്പോഴത്തേക്കും അതിൻ്റെ ലെങ്ത് എൽ പ്ലസ് ഡെൽറ്റ എൽ ആയിട്ട് മാറി എന്ന് പറയുമ്പോൾ അതിന് ലെങ്തിൽ എന്ത് ചെയ്തു മാറ്റം പറ്റി അതായത് ഈ റബ്ബർ ബാൻഡ് ഞാൻ എന്ത് ചെയ്തു സ്ട്രെച്ച് ചെയ്ത് ഇങ്ങനെ പിടിച്ചേക്കുന്ന അവസ്ഥ അതായത് 5 സെൻറ്റിമീറ്ററേ ഉള്ളായിരുന്നെങ്കിൽ ഞാൻ സ്ട്രെച്ച് ചെയ്തപ്പോൾ 10 സെൻറ്റിമീറ്റർ ആയി അതിനെയാണ് എന്തെന്ന് പറയുന്നത് ഷേപ്പ് ചേഞ്ച് എന്ന് പറയുന്നത് അടുത്തയാണെന്ത് വോളിയം എന്ന് പറയുന്നത് അല്ലേ വോളിയത്തിൻ്റെ കേസിലാവുന്നതുകൊണ്ടേ അതായത് ഇത്രയുമുള്ള ഒരു ബാൾ ആയിരുന്നു ഇല്ലേ അതിനെ ഞാൻ എന്ത് ചെയ്യുവാണ് വോളിയം സ്ട്രെസ് കൊടുത്തിട്ട് അതിൻ്റെ വോളിയം ഇത്രയാക്കി മാറ്റി അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അവിടെ ഉണ്ടാകുന്ന ചേഞ്ച് ആണെന്താന്ന് പറഞ്ഞാൽ വോളിയം സ്ട്രെയിൻ എന്ന് പറയുന്നത് അടുത്താണെന്ത് ഞാൻ പറഞ്ഞത് ഷിയർ സ്ട്രെസ്സും ഷിയർ സ്ട്രെയിനും ഇല്ലേ അതായത് ഇങ്ങനെ ഉണ്ടായിരുന്ന ഒരു സിലിണ്ടർ ആയിരുന്നു അതായത് നേരെ ഉണ്ടായിരുന്ന ഒരു സിലിണ്ടർ ആയിരുന്നു അതിന് ഞാൻ എന്ത് ചെയ്യണം മുകളിൽ നിന്ന് സ്ട്രെസ് കൊടുത്തപ്പോഴത്തേക്കും ഹൈ ഡെൻസിറ്റി ആയതുകൊണ്ട് ഇനി അതിന് താഴോട്ട് താഴാൻ പറ്റില്ല അതുകൊണ്ട് അത് എന്ത് ചെയ്തു അതിൻ്റെ ഷേപ്പ് അങ്ങ് ചേഞ്ച് ചെയ്തു അപ്പം നേരെ ഇരുന്ന സിലിണ്ടർ എങ്ങനെയായിട്ട് മാറുന്നു
അതിൻ്റെ ഷേപ്പ് ചേഞ്ച് ചെയ്തിട്ട് എങ്ങനെ മാറുന്നതാണ് ഈ ഒരു ഷേപ്പിലോട്ടാണ് മാറുന്നത്. ഈ ഒരു ഷേപ്പിലോട്ട് അത് എന്ത് ചെയ്യുന്നു, ചേഞ്ച് ചെയ്ത് മാറുന്നു. എത്ര ഡിഗ്രി ആണ് മാറിയത്, ഒറിജിനലിൽ നിന്നും തീറ്റ ആംഗിൾ മാറിയത് കൊണ്ട് ഇവിടുത്തെ സ്ട്രെയിനെ നമ്മൾ എന്തെന്ന് എടുക്കുന്നു, ഷിയർ സ്ട്രെയിൻ തീറ്റ എന്ന് എടുക്കുന്നു. അപ്പൊ നമ്മൾ എന്തൊക്കെയാണ് പറഞ്ഞത്, ടൈപ്സ് ഓഫ് സ്ട്രെസ് ആണ് പറഞ്ഞത്, ലോങ്കിറ്റ്യൂഡിനൽ സ്ട്രെസ്, വോളിയം സ്ട്രെസ് ആൻഡ് ഷിയർ സ്ട്രെസ് അല്ലെ. അപ്പൊ ഒരാളുടെ അല്ലെങ്കിൽ ഒരു ഇതിന്റെ ലെങ്തിനാണ് മാറ്റം വരുന്നതെങ്കിൽ അങ്ങനെയുള്ള സ്ട്രെസ്സിനെ എന്തെന്ന് പറയാം, ലോങ്കിറ്റ്യൂഡിനൽ സ്ട്രെസ് എന്ന് പറയാം. ഒരു ഒബ്ജക്റ്റിന്റെ വോളിയത്തിനാണ് സ്ട്രെസ് കൊണ്ട് മാറ്റം വരുന്നതെങ്കിൽ, അതായത് ഇപ്പൊ നമ്മളൊരു ബോളോ എന്തെങ്കിലും എന്ത് ചെയ്യുന്നു, കംപ്രസ് ചെയ്യുകയാണ് അല്ലെ, നമ്മൾ എന്ത് ചെയ്യുക, അതിനെ അങ്ങോട്ട് എക്സ്പാൻഡ് ചെയ്യുകയോ കംപ്രസ് ചെയ്യുകയോ അങ്ങനെ വോളിയത്തിന് എന്തെങ്കിലും മാറ്റമാണ് വരുത്തുന്നതെങ്കിൽ അതിനെ എന്തെന്ന് പറയാം, നമുക്ക് വോളിയം സ്ട്രെസ് എന്ന് പറയാം. അതായത് ഒന്നുകിൽ ഇൻവേർഡ് ആയിട്ട് നമുക്ക് ഫോഴ്സ് കൊടുക്കാം, അല്ലെങ്കിൽ ഔട്ട്വേർഡ് ആയിട്ട് അതിനെ എക്സ്പാൻഡ് ചെയ്ത് അതിന്റെ വോളിയത്തിൽ എന്ത് ചെയ്യാം, മാറ്റാം. ഒരു ബലൂൺ എന്ത് ചെയ്യുന്നു, വീർപ്പിക്കുന്നു, അത് വിചാരിക്കുക. അപ്പൊ അങ്ങനെയാണെങ്കിൽ വോളിയം സ്ട്രെസ് എന്ന് പറയാം അതിനെ. അപ്പൊ അവിടെ ഉണ്ടാകുന്ന അതിന് കറസ്പോണ്ടിങ് ആയിട്ട് ഉണ്ടാകുന്ന സ്ട്രെയിൻ എന്താണ്, വോളിയം സ്ട്രെയിൻ. അതായത് നമ്മൾ ലെങ്തിൽ മാറ്റം വരുത്തിയപ്പോൾ എന്ത് ചെയ്തു, 4 സെന്റിമീറ്റർ 5 സെന്റിമീറ്റർ ആയി. അതുപോലെ വോളിയത്തിൽ മാറ്റം വരുമ്പോൾ അതിന്റെ വോളിയം ആണ് എന്ത് ചെയ്യുന്നത്, ചേഞ്ച് ചെയ്യുന്നത്. അപ്പൊ ചേഞ്ച് ഇൻ വോളിയം ഡിവൈഡഡ് ബൈ ഒറിജിനൽ വോളിയം ആണ് എന്തെന്ന് പറയുന്നത്, വോളിയം സ്ട്രെയിന്. അതുപോലെ തന്നെ ഷിയർ സ്ട്രെസ്. ഷിയർ സ്ട്രെസ് എപ്പോഴാണ് ഉണ്ടാകുന്നത്, ആ ഒരു ഒബ്ജക്റ്റിനെ നമ്മൾ എന്ത് ചെയ്യുവാണ്, ഫോഴ്സ് കൊടുക്കുന്നതിൻ്റെ ഫലമായിട്ട് അല്ലെങ്കിൽ സ്ട്രെസ് കൊടുക്കുന്നതിൻ്റെ ഫലമായിട്ട് അതിൻ്റെ ഷേപ്പിന് മാറ്റം ഉണ്ടാവുകയാണെങ്കിൽ എന്ത് ചെയ്യുന്നു, അവിടെ ഷിയർ സ്ട്രെസ് ഉണ്ടാകുന്നു. ആ ഷിയർ സ്ട്രെസ്സിന് കറസ്പോണ്ടിങ് ആയിട്ട് അവിടെ എന്തുണ്ടാകുന്നു, ഒരു ഷിയർ സ്ട്രെയിൻ. അതായത് ഇപ്പം ഇങ്ങനെ ഇരിക്കുന്ന ഈ പെൻ എന്ത് ചെയ്യാണ്, ഇത് നമ്മൾ കംപ്രസ് ചെയ്യാനായിട്ട് ശ്രമിക്കുമ്പോഴത്തേക്ക് ഇത് കംപ്രസ് ചെയ്യാനെങ്കിൽ ഒന്നുമില്ല. അങ്ങനെ ആകുമ്പോഴത്തേ ഇത് എന്ത് ചെയ്യും, നമ്മളിവിടെ മുകളിൽ ചുറ്റിക്കൊണ്ട് അടിക്കുകയാണ്, ഇത് എന്ത് ചെയ്യും, ഇത് ഒന്ന് ചരിഞ്ഞ് ചരിഞ്ഞ് പോകും എന്ന് പറയുമ്പോൾ ഇതിൻ്റെ ഷേപ്പ് എന്ത് ചെയ്യും, ചരിയും. കാരണം ഇതിൻ്റെ താഴോട്ട് കംപ്രസ് ചെയ്യാനായിട്ട് കഴിയില്ല. അപ്പം അങ്ങനെ വരുമ്പോഴാണ് എന്ത് വരുന്നത്, ഷിയർ സ്ട്രെസ് വരുന്നത്. അതിന് കറസ്പോണ്ടിങ് ആയിട്ട് ഉണ്ടാകുന്ന സ്ട്രെയിൻ ആണ് എന്ത്, ഷിയർ സ്ട്രെയിൻ എന്ന് പറയുന്നത്. ആ ഷിയർ സ്ട്രെയിനെ നമ്മളുടെ ആംഗിൾ ആയിട്ടാണ് അല്ലേ, അതായത് ഇങ്ങനെ ഇരുന്ന പെന്നെ എന്ത് ചെയ്തു, ഇങ്ങനെ ചരിഞ്ഞു പോയി. അത് പകരം കംപ്രസ് ആയിപ്പോയോ, ഇല്ല, നമ്മൾ കൊടുത്ത ഫോഴ്സിനനുസരിച്ച് അല്ലെങ്കിൽ സ്ട്രെസ്സിനനുസരിച്ച് ഇതിനൊരു ചരിവുണ്ടായി. അപ്പം എത്ര ഡിഗ്രിയിലാണോ ഇതിന് ചരിവുണ്ടായത് അല്ലെങ്കിൽ ആ ഒരു ആംഗിൾ ഉണ്ടായത്, ആ ആംഗിളിനെ നമ്മൾ എന്തെന്ന് പറയുന്നു, ഷിയർ സ്ട്രെയിൻ എന്ന് പറയുന്നു. ആണല്ലോ, ഇതിനെല്ലാം കറസ്പോണ്ടിങ് ആയിട്ട് നമ്മൾ എന്ത് പഠിച്ചു, ഓരോ മോഡുലസ് പഠിച്ചു. അതിൽ ഫസ്റ്റ് വൺ ആയിരുന്നു എന്തെന്ന് പറഞ്ഞാൽ യങ്സ് മോഡുലസ് എന്ന് പറയും. യങ്സ് മോഡുലസ് എന്തായിരുന്നു നമുക്കറിയാം, മോഡുലസ് എന്ന് പറയുന്നത് തന്നെ എന്താണ്, സ്ട്രെസ് ബൈ സ്ട്രെയിൻ ആണ് അല്ലേ. അപ്പം ലോങ്കിറ്റ്യൂഡിനൽ സ്ട്രെസ് ബൈ സ്ട്രെയിൻ എന്ന് പറയുന്ന ചെയ്യുമ്പോൾ കിട്ടുന്ന കോൺസ്റ്റന്റ് ആണ് എന്തെന്ന് പറയുന്നത്, യങ്സ് മോഡുലസ് എന്ന് പറഞ്ഞു. അപ്പം യങ്സ് മോഡുലസ് എന്ന് പറയുന്നത് എന്തുമായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ളതാണ്, ലെങ്തിന് മാറ്റം വരുന്ന കേസിൽ ഉള്ള കോൺസ്റ്റന്റ്. അതായത് അങ്ങനെയുള്ള ഒരു ഒബ്ജക്റ്റിൻ്റെ ഒരു കോൺസ്റ്റന്റ് ആണ് എന്തെന്ന് പറഞ്ഞാൽ യങ്സ് മോഡുലസ് എന്ന് പറയുന്നത്. ഓരോ മെറ്റീരിയൽ ആണ്, അതായത് ഇപ്പം നമ്മളൊരു കമ്പിയോ അങ്ങനെ എന്തെങ്കിലും ഒരു മെറ്റാലിക് വയറോ എന്തെങ്കിലും നമ്മൾ എന്തെങ്കിലും വലിച്ചു നീട്ടുവോ ഒക്കെ ചെയ്യുകയാണെങ്കിൽ ആ മെറ്റീരിയലിന് എന്തുണ്ട്, അത് എത്രമാത്രം നമുക്ക് വലിച്ചു നീട്ടാൻ കഴിയും എന്ന് പറയുന്ന ഒരു കോൺസ്റ്റന്റ് ഉണ്ട്. ആ കോൺസ്റ്റന്റ് വാല്യൂ ആണ് എന്തെന്ന് പറഞ്ഞാൽ യങ്സ് മോഡുലസ് എന്ന് പറയുന്നത്. അപ്പൊ ഈ യങ്സ് മോഡുലസ് എന്ന് പറഞ്ഞ എന്താണ്, നമ്മൾ പറഞ്ഞു ലോങ്കിറ്റ്യൂഡിനൽ സ്ട്രെസ് ബൈ എന്താണ്, ലോങ്കിറ്റ്യൂഡിനൽ സ്ട്രെയിൻ ആണ്. അതാണ് എന്ത്, ഈ ഫോഴ്സ് ബൈ ഏരിയ ബൈ ഡെൽറ്റ എൽ ബൈ എൽ. അതായത് ലോങ്കിറ്റ്യൂഡിനൽ സ്ട്രെസ് ബൈ എന്ത് ചെയ്യുന്നു, ലോങ്കിറ്റ്യൂഡിനൽ സ്ട്രെയിൻ നമ്മൾ ചെയ്തു. അതിൽ നിന്ന് നമുക്ക് എന്ത് കിട്ടി, എഫ് ബൈ എ ഇൻറ്റു എൽ ബൈ ഡെൽറ്റ എൽ കിട്ടി. അതിനെ നമ്മൾ എന്ത് ചെയ്തു, റെസിപ്രോക്കൽ എടുത്തെല്ലാം ചെയ്തപ്പോൾ എഫ് എൽ ബൈ എ ഡെൽറ്റ എൽ. ഏരിയ ഓഫ് എ, അതായത് നമുക്കറിയാം ഒരു ക്രോസ് സെക്ഷൻ, ഇപ്പം ഈ ഒരു പെന്നിൻ്റെ തന്നെ ക്രോസ് സെക്ഷൻ ഏത് ഷേപ്പാണ്, സർക്കുലർ ഷേപ്പാണ് അല്ലേ. അതുപോലെ ഒരു വയർ എടുത്തു കഴിഞ്ഞാൽ, മെറ്റാലിക് വയറും ഒക്കെ എടുത്തു കഴിഞ്ഞാൽ എന്തായിരിക്കും അതിൻ്റെ ക്രോസ് സെക്ഷൻ, എന്തായിരിക്കും അതിൻ്റെ ക്രോസ് സെക്ഷൻ എന്ന് പറയുന്നത്, സർക്കുലർ ഷേപ്പ് ആയിരിക്കും. അതുകൊണ്ടാണ് നമ്മളവിടെ പൈ ആർ സ്ക്വയർ കൊടുത്തത്, അതിൻ്റെ ഏരിയ പൈ ആർ സ്ക്വയർ വരും. സോ എഫ് എൽ ബൈ പൈ ആർ സ്ക്വയർ ഡെൽറ്റ എൽ ആണ് എന്തെന്ന് പറയുന്ന യങ്സ് മോഡുലസ് എന്ന് പറയുന്നത്. അതേപോലെ തന്നെ ബൾക്ക് മോഡുലസ് എന്ന് പറയുമ്പോൾ എന്തായിരിക്കും, വോളിയം സ്ട്രെസ് ബൈ വോളിയം സ്ട്രെയിൻ. അതാണ് എന്ത്, ബൾക്ക് മോഡുലസ്. അപ്പം വോളിയത്തിന് മാറ്റം വരുന്ന ഒബ്ജക്റ്റിനുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള മോഡുലസ് അല്ലെ കോൺസ്റ്റന്റ് ആണ് എന്തെന്ന് പറഞ്ഞേ ബൾക്ക് മോഡുലസ്. അതെന്താണ്, ആ ബൾക്ക് മോഡുലസ് ഇസിക്കളുടെ വോളിയം സ്ട്രെസ് ബൈ വോളിയം സ്ട്രെയിൻ ആണ്. അത് ഇസിക്കളുടെ നിന്ന് എഴുതാം എഫ് ബൈ എ ഇൻറ്റു വി ബൈ ഡെൽറ്റ വി എന്നറിയാം. അതിൽ നിന്ന് തന്നെ എഫ് ബൈ എ, അതായത് ഇത് എന്താണ് വോളിയം സ്ട്രെസ് ആണെങ്കിലും അതിനെ നമുക്ക് പ്രഷർ എന്ന് എഴുതാം. കാരണം ഇവിടെ വോളിയത്തിനാണ് മാറ്റം വരുന്നത് അല്ലേ, വോളിയത്തിന് മാറ്റം വരുന്ന കേസാണ് എന്തെന്ന് പറഞ്ഞത് പ്രഷർ എന്ന് പറയുന്നത്. പക്ഷേ നമ്മളിവിടെ പറയുന്ന എക്സാക്ട് പ്രഷർ അല്ല, അതുകൊണ്ട് തന്നെ മൈനസ് പി എന്ന് കൊടുക്കുന്നു. അപ്പം മൈനസ് പി ബി ബൈ ഡെൽറ്റ വി എന്ന് നമുക്ക് എന്തിനെ എഴുതാം,
ബൾക്ക് മോഡുലസിനെ എഴുതാം. അടുത്താണെന്ത്, ഷിയർ മോഡുലസ്. ഷിയർ സ്ട്രെസ് കൊടുക്കുമ്പോൾ അതിൽ കറസ്പോണ്ടിങ് ആയിട്ട് ഒരു ഷിയർ സ്ട്രെയിൻ ഉണ്ടാകുമ്പോൾ ആ ഒബ്ജക്റ്റിന്റെ മോഡുലസ് ആണ് എന്തെന്ന് പറയുന്നത്, ഷിയർ മോഡുലസ് എന്ന് പറയുന്നത്. അത് കണ്ടുപിടിക്കുന്നത് എങ്ങനെയാണ്, ഷിയർ സ്ട്രെസ് ബൈ ഷിയർ സ്ട്രെയിൻ ആണ്. അതായത് ഫോഴ്സ് ബൈ ഏരിയ ബൈ തീറ്റ, തീറ്റ ആംഗിൾ ആണ് നമ്മളിവിടെ എന്തായിട്ട് എഴുതുന്നത്, ഷിയർ സ്ട്രെയിൻ ആയിട്ട് എടുക്കുന്നത്. അപ്പൊ എഫ് ബൈ എ തീറ്റയാണ് നമ്മൾ എന്തെന്ന് പറഞ്ഞത്, ഷിയർ മോഡുലസ് എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ ഇന്ന് പഠിച്ചത് സ്ട്രെസ് സ്ട്രെയിൻ അല്ലേ. അപ്പം മെക്കാനിക്കൽ പ്രോപ്പർട്ടീസ് ഓഫ് സോളിഡ്സ് എന്നുള്ള ചാപ്റ്ററിലെ മെയിൻ ആയിട്ടുള്ള കുറച്ച് ഭാഗങ്ങൾ നമ്മൾ കംപ്ലീറ്റ് ആയി. അപ്പം മെയിൻ ആയിട്ടുള്ള കാര്യങ്ങൾ എന്താണ്, സ്ട്രെസ് എന്താണ്, സ്ട്രെയിൻ എന്താണ്, നമ്മൾ എന്ത് പഠിച്ചു, പിന്നെ ഹൂക്സ് ലോ, ഇലാസ്റ്റിക് ലിമിറ്റിനുള്ളിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഹൂക്സ് ലോ അപ്ലൈ ചെയ്യാൻ പറ്റും. ഹൂക്സ് ലോ എന്താണ്, സ്ട്രെസ് ഈസ് ഡയറക്ട്ലി പ്രൊപ്പോർഷണൽ ടു സ്ട്രെയിൻ ആണ്, എവിടെ, വിത്ത് ഇൻ ദ ഇലാസ്റ്റിക് ലിമിറ്റ്. ഇതിനെ പറഞ്ഞ പേരാണ് ഹൂക്സ് ലോ എന്ന് പറയും. ഹൂക്സ് ലോ അപ്ലൈ ചെയ്യാൻ പറ്റുന്ന കേസുകളാണ് എന്തെന്ന് പറയുന്നത്, അല്ലെങ്കിൽ ഹൂക്സ് ലോ അപ്ലൈ ചെയ്യാൻ പറ്റുന്ന ടൈപ്പ് കുറേ മോഡ്, കുറേ എന്ത് സ്ട്രെസ്സുകളും, അതിന് കറസ്പോണ്ടിങ് ആയിട്ടുള്ള കുറേ സ്ട്രെയിനുകളും, അതിന് കറസ്പോണ്ടിങ് ആയിട്ടുള്ള കുറേ മോഡുലസ് ഓഫ് ഇലാസ്റ്റിസിറ്റിയും എന്തൊക്കെയാണെന്ന് പഠിച്ചു. അപ്പം അങ്ങനെയുള്ളതാണ് ലോങ്കിറ്റ്യൂഡിനൽ സ്ട്രെസ്, വോളിയം സ്ട്രെസ്, ഷിയർ സ്ട്രെസ്, അതിന് കറസ്പോണ്ടിങ് ആയിട്ട് എന്തുമുണ്ട്, സ്ട്രെയിനും ഉണ്ട് നമ്മൾ പറഞ്ഞു. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. താങ്ക് യു.